ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തരസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്നലെ ഒന്നാമത്തെ ശ്ലോകം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ ശ്ലോകം എന്താ നമ്മൾ പറഞ്ഞത്? ആരെങ്കിലും ഒരാളൊന്ന് അൺമ്യൂട്ട് ചെയ്തിട്ട് പറയാവോ? മീനിങ്ങിൽ എന്താ പറഞ്ഞത് നമ്മൾ ഇന്നലെ? വാക്കിന്റെ ത്വര, മനസ്സിന്റെ ഒരാൾ പറഞ്ഞു. ക്രോധത്തിന്റെ ത്വര, നാവിന്റെ ത്വര, ഉദരത്തിന്റെ ത്വര, ജനനേന്ദ്രിയത്തിന്റെ ത്വര ഏതൊരാൾക്കാണോ നിയന്ത്രിക്കാൻ കഴിയുന്നത് അവനാണ് ധീരൻ. അങ്ങനെയുള്ള ഒരുവന് ഭൂമിയിലുള്ള മുഴുവൻ ആളുകളെയും ശിഷ്യന്മാരാക്കാൻ കഴിയുള്ളവനായിരിക്കും. വേറൊരാള് പറഞ്ഞ അൺമ്യൂട്ട് ചെയ്തിട്ട് പറഞ്ഞേ. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ. സംസാരിക്കാനുള്ള ത്വരയും മനസ്സിന്റെ വിവിധ, അത് ചൊല്ലിയാ മതിയോ മാതാജി? മീനിങ് പറഞ്ഞാ മതി മാതാജി. ആണോ? ഉദരത്തിന്റെ ത്വരയെയും ഉൽപാദനേന്ദ്രിയത്തിന്റെ ത്വരകളെയും സഹിക്കാൻ കഴിവുള്ളവൻ ധീരനാണ്. അവന് ലോകം മുഴുവനും ശിഷ്യന്മാരാകാനുള്ള അർഹതയുണ്ട്. മാതാജി രണ്ടെണ്ണം. സംസാരിക്കാനുള്ള ത്വര, വാചോ വേഗം, മനസ്സിന്റെ ത്വര, കോപത്തിന്റെ ത്വര, നാവിന്റെ ത്വര, വയറിന്റെ ജനനേന്ദ്രിയത്തിന്റെ ത്വര. വാക്കിന്റെ ത്വര, മനസ്സിന്റെ ത്വര, ക്രോധത്തിന്റെ ത്വര, നാവിന്റെ ത്വര, ഉദരത്തിന്റെ ത്വര, ജനനേന്ദ്രിയത്തിന്റെ ത്വര ഇവയെല്ലാം ആർക്കാണോ സഹിക്കാൻ കഴിയുന്നത് അവൻ ധീരനാണ്. അവന് ലോകം മുഴുവൻ ശിഷ്യപ്പെടുത്താൻ കഴിയും. ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താൻ കഴിയും. അതായത് എത്ര ശിഷ്യന്മാരെ വേണമെങ്കിലും സ്വീകരിക്കാനായിട്ട് സാധിക്കും. ഈ ത്വരകളെ മുഴുവൻ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിക്ക്. ഒരാളും കൂടി നന്നായിട്ട് പറഞ്ഞേ, എന്നിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. വാക്കിന്റെ ത്വര, മനസ്സിന്റെ ത്വര, ക്രോധത്തിന്റെ ത്വര, നാക്കിന്റെ ത്വര, ഉദരത്തിന്റെ ത്വര, ജനനേന്ദ്രിയത്തിന്റെ ത്വര എന്നീ ത്വരകളെ സഹിക്കുവാൻ കഴിവുള്ളവൻ ധീരനാണ്. അവന് ലോകം മുഴുവൻ ശിഷ്യന്മാർ ഉണ്ടാകുന്നതിനുള്ള അർഹതയുണ്ട്. അപ്പം നമുക്ക് ഒന്നാമത്തെ ഉപദേശം എന്ന് പറയുന്നത് ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകളാണ് നമ്മൾ കാണുന്നത്, അല്ലെ? അപ്പൊ എങ്ങനെയുള്ള ഒരു വ്യക്തിയായിരിക്കണം ഗുരു എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കി തന്നെ. ഇത്രയും കാര്യങ്ങള് നിയന്ത്രിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഗുരു. ഇപ്പൊ നമുക്ക് മനസ്സിലാവാണ് നമ്മളെ മുന്നിലൊരു ഗുരു എന്ന് പറയുന്നത് ഈ പറഞ്ഞ രീതിയിൽ. ഇപ്പൊ നമ്മൾ സംസാരിക്കുന്ന ത്വര, സംസാരിക്കുന്ന ഒരു രീതി, നമ്മൾ മനസ്സിന്റെ ആഗ്രഹങ്ങള്, അല്ലെ കോപം, വളരെ ഭയങ്കര കോപത്തിലൊരിക്കുന്ന ഒരു വ്യക്തി, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ആരല്ലത്? അവരെ നമുക്ക് ആചാര്യനായിട്ടോ ഗുരുവായിട്ടോ നമുക്ക് പറയാൻ സാധിക്കും. ഇതിനൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ് ആര്? ഗുരു എന്ന് പറയുന്നത്. അപ്പൊ ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളിപ്പോ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ഭക്തിയെ കുറിച്ചാണ് നമ്മൾ കിടക്കുന്നത്, അല്ലെ? ഭക്തിയിലേക്കാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഭക്തിയെ കുറിച്ച് അറിയുമ്പോ, ഭക്തി എന്ന് പറഞ്ഞാൽ ആരായിട്ട് ബന്ധപ്പെട്ടതാണ്? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഭഗവാനെ നമുക്ക് അറിയണമെങ്കിൽ ഭക്തി എന്താണെന്ന് അറിയണം. ഭക്തി എന്താണ്, ഭഗവാൻ എന്താണെന്ന് നമുക്ക് ആരിലൂടെ അറിയാൻ സാധിക്കുന്നത്? ഒരു ഗുരുവിലൂടെയാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ ആ ഗുരുവിന്റെ യോഗ്യതകൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അങ്ങനെയുള്ള ഒരു വ്യക്തിയായിരിക്കണം നമ്മൾ ഗുരുവായിട്ട് സ്വീകരിക്കണം. നമ്മളൊരു ഗുരുവിനെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യണം? ആ ഗുരുവിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. നമ്മളല്ലാതെ കാണുന്ന ആരെങ്കിലും പോയിട്ട് നമ്മൾ ഗുരുവായിട്ട് സ്വീകരിക്കാൻ പാടില്ല. നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യണം? നമ്മളിപ്പോ സ്കൂളിൽ നിങ്ങൾ ക്ലാസ്സിൽ കയറാറുണ്ടോ? റീഡിംഗ് ക്ലാസ്സിൽ കയറാറുണ്ടോ? ആരെങ്കിലും ഉണ്ടോ? കേറി മാതാജി. അതില് ഗുരുവിനെ കുറിച്ച് പറയുന്നുണ്ട്, അല്ലെ? നമുക്കൊരു ശിക്ഷാഗുരു വേണം, ദീക്ഷാഗുരു വേണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ആ ഗുരുവിനെ നമ്മൾ സ്വീകരിക്കുന്നതിന് മുന്നേ നമുക്ക് എന്ത് വേണം? ആ ഗുരുവിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം.
നമുക്ക് അറിഞ്ഞിട്ട് നമുക്കത് മനസ്സിലാകാണ് ആ ഗുരു എങ്ങനെയുള്ള വ്യക്തിയാണെന്ന് അറിഞ്ഞതിന് ശേഷമായിരിക്കണം നമ്മൾ ആ ഗുരുവിനെ സ്വീകരിക്കേണ്ടത്. കാരണം നമ്മളെ മാധ്യമ ആ ഗുരുവാണ്. ആ ഗുരുവിലൂടെയാണ് നമ്മൾ ആരിലേക്ക് പോകുന്നത്? ഭഗവാനിലേക്ക് കൊടുക്കുന്നത്. അതായത് ഭഗവാനെ കുറിച്ച് നമുക്ക് അറിഞ്ഞാൽ സാധിക്കുന്നത്. അതുകൊണ്ട് ആ ഗുരുവിന് വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണ് നമ്മൾ അറിയുന്നത്. ഇത്തരം ഈ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ് ആര്? ഗുരു. അല്ലാത്ത ആളെ നമുക്ക് ആരായിട്ട് അംഗീകരിക്കേണ്ട ആവശ്യമില്ല, ഗുരുവായിട്ട് അംഗീകരിക്കേണ്ട ആവശ്യമില്ല. കുറെ ഗുരുക്കന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പാലിക്കുന്നവരാണ് ഗുരു എന്ന് പറഞ്ഞ പദത്തിന് അർഹതായിട്ടുള്ള ആചാര്യൻ. ആചരിച്ച് കാണിക്കുന്നവനായിരിക്കണം ആചാര്യൻ. വെറുതെ നമ്മൾ പറഞ്ഞാൽ പോരാ. ദേഷ്യത്തെ നിയന്ത്രിക്കണം, അല്ലെങ്കിൽ നമ്മൾ എന്താണ് പറയാ, സംസാരിക്കാനായിട്ട് നമ്മൾ ആവശ്യമുള്ളപ്പം നമ്മൾ പറയുന്നില്ലേ മൗനം, എന്താ പറയാ, തപസ്സിൽ പറയുന്നില്ലേ 3 തരത്തിലുള്ളത്? മാനസികം, ശാരീരികം, വാക്മയ തപസ് അല്ലെ? വാക്മയ തപസ് എന്ന് വെച്ചെന്താണ്? നമ്മൾ സംസാരിക്കുമ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങൾ. അപ്പൊ ആ മൗനം എന്ന് പറഞ്ഞാൽ ആ വാക്മയ തപസ്സിൽ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ എവിടെ ഉണ്ടായിരിക്കണം? ആ ഗുരുവിൽ ഉണ്ടായിരിക്കണം. അപ്പൊ മാനസിക തപസ് എന്ന് പറയുന്നില്ല, മനസ്സിന്റെ ത്വര എന്ന് പറയുമ്പോ ആ മാനസിക തപസ്സിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ അതിലുണ്ടായിരിക്കണം. അപ്പൊ നമ്മൾ കോപത്തിനെ നിയന്ത്രിക്കാൻ സാധിക്കുക, വയറിനെ നിയന്ത്രിക്കാൻ സാധിക്കുക, പിന്നെ ജനനേന്ദ്രിയത്തിനെ നിയന്ത്രിക്കാൻ സാധിക്കുക. ഇതൊക്കെ ചെയ്യുന്ന വ്യക്തിയായിരിക്കും ഗുരു എന്ന് പറയുന്നത്. നമുക്ക് മനസ്സിലായില്ല. അപ്പൊ ഒരു ഗുരു എങ്ങനെയായിരിക്കണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതിനാണ് ഫസ്റ്റ് തന്നെ കൊടുത്ത ഉപദേശം. ഇത് ആരാണ് കൊടുത്തത്? ആർക്കാണ് കൊടുത്തത് ഉപദേശം? രൂപഗോസ്വാമി ആർക്ക് പറഞ്ഞു കൊടുത്താണ്? ഏട്ടന്റെ ഗോസ്വാമിക്ക് പറഞ്ഞു കൊടുത്ത് ഉപദേശമാണിത്. അതില് ഫസ്റ്റത്തെ ഉപദേശമാണ്. അതായത് 11 കത്തുകളാണ് എഴുതിയെന്ന് നമ്മൾ പറഞ്ഞു. 11 കത്തില് പറഞ്ഞ കാര്യങ്ങളാണ് ഈ 11 ഉപദേശങ്ങളായിട്ട് നമുക്ക് തന്നിരിക്കുന്നത്. അതിലിപ്പോ നമ്മള് ഫസ്റ്റത്തെ, പിന്നെ നമ്മൾ എന്താ പറഞ്ഞ, പ്രായശ്ചിത്തത്തെ കുറിച്ച് നമ്മൾ കണ്ടിരുന്നു. പ്രായശ്ചിത്തം എന്ന് പറഞ്ഞാൽ കൃഷ്ണാവബോധം പരിശീലിപ്പിക്കുക, ശരിയായ അറിവിലേക്ക് കടന്നു വരിക എന്നതാണ് യഥാർത്ഥ പ്രായശ്ചിത്തം. പ്രായശ്ചിത്തം എന്ന് പറയല്ലേ. അപ്പൊ അതിന് നമുക്ക് കൂടി മനസ്സിലാക്കാനായിട്ട് ഒരു ഉദാഹരണം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നത്? നമ്മളൊരു ഉദാഹരണം കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. മഹാബലത്തിന്മേൽ ചെയ്യുന്ന ഒരു നാമജപത്തിന്റെ, അല്ലാതെ ഒരു കള്ളന്റെ കാര്യം പറഞ്ഞിട്ട് ഉദാഹരണം പറഞ്ഞില്ലേ നമ്മള്? മാതാജി കുമ്പസരിക്കുന്നില്ലേ പള്ളിയിൽ പോയി? ഒരു നാമജപത്തിന്റെ, അത് നാമജപത്തിന്റെ കള്ളൻ കട്ട് കഴിഞ്ഞാല് പ്രായശ്ചിത്തം ചെയ്യും, അത് വീണ്ടും ആവർത്തിക്കും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതന്നെ, അത് പറഞ്ഞില്ലേ നമ്മള്? പ്രായശ്ചിത്തത്തിന് മനസ്സിലാക്കാൻ വേണ്ടിട്ട് ഒന്നും കൂടി പറഞ്ഞതാണ്. ഒരു കള്ളൻ കളവ് നടത്തിയിട്ട് ശേഷം യാഗരൂകരാകുക. അതെ. അപ്പൊ ആ കള്ളൻ എന്താ ചെയ്യുന്നത്? വീണ്ടും കളവ് തന്നെ ചെയ്യും. അപ്പൊ അവിടെ എന്ത് നടക്കുന്നില്ല? ആ പ്രായശ്ചിത്തത്തിന്റെ പ്രവർത്തനം നടക്കുന്നില്ല. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കൃഷ്ണാവബോധം പരിശീലിപ്പിക്കണം അല്ലെ? അത് എങ്ങനെയാണെന്ന് പറഞ്ഞു. ആന കുളിച്ചിട്ട് പിന്നെന്താണ് മേല് മണ്ണ് വാരിയിടുന്നു അല്ലെ? ആന ഗജസ്നാനത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. കാരണം ആന എന്ത് ചെയ്യും? വൃത്തിയായിട്ട് കുളിച്ചിട്ട് കരയിൽ വന്നിട്ട് എന്ത് ചെയ്യും? മണ്ണ് വാരിയിടും. അതേപോലെയാണ് ഈ തരത്തിൽ പറയുന്ന പ്രായശ്ചിത്തം. അപ്പൊ അത് നമ്മൾ എങ്ങനെയാ ചെയ്യേണ്ടത്? കൃഷ്ണാവബോധത്തിലേക്ക് തിരിച്ചുവിടാന്നുള്ളതാണ്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട്. അതാണ് ശരിയായ പ്രായശ്ചിത്തം എന്ന് പറയുന്നത്. അതാണ് നമ്മൾ പറഞ്ഞത് അല്ലെ? പിന്നെ അത് കഴിഞ്ഞിട്ട് നാമജപത്തെ കുറിച്ച് പറഞ്ഞു നമ്മള്. നാമജപത്തിൽ നമ്മൾ എന്ത് പറഞ്ഞു? നാമജപം എന്ന് പറയുന്നത്, നാമജപം നമുക്കറിയാം. നാമജപത്തിന് എന്തുണ്ട്? നാമജപത്തിന്റെ പ്രത്യേകതകൾ നമുക്കറിയാവുന്നതാണ്. അപ്പൊ അത്രയും പ്രത്യേകതകൾ ഉള്ളത് കൊണ്ട് ഹരേ കൃഷ്ണ നാമം ജപിക്കുമ്പോ എല്ലാ പാപങ്ങളെയും അത് നശിപ്പിക്കുന്നു പറഞ്ഞു. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് എന്ത് ചെയ്യും? ഒരു സൈഡിൽ പാപം ചെയ്യും, ഒരു സൈഡിൽ എന്ത് ചെയ്യും? നാമം ജപിക്കുക. അങ്ങനെ ചെയ്യുന്നത് നമുക്ക് എന്ത് പറഞ്ഞു? എന്താ നമ്മൾ അതിനെ പറഞ്ഞത്? നാംനോ ബലാദിയം അല്ല, എന്താ പറഞ്ഞത്? ഒരു വേട് പറഞ്ഞല്ലോ അവിടെ. നാംനോ ബലാദിയസ്യ പാപബുദ്ധി എന്നാ പറയുന്നത്. അതായത് അതായത് എന്തിന്റെ? ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ബലത്തില് പാപപ്രവർത്തനങ്ങൾ ചെയ്യുക. അതാണ് പറഞ്ഞത്. അപ്പൊ അതിന് ഉദാഹരണം നമ്മൾ പറഞ്ഞു. ഏത്? ഞായറാഴ്ച കുമ്പസാരിക്കുന്ന ക്രിസ്ത്യാനികളെ പോലെ. അതായത് അവരെന്താണ്? ശനിയാഴ്ച വരെയുള്ള പാപങ്ങളൊക്കെ ക്ഷമിക്കും എന്നുള്ള വിശ്വാസത്തിൽ ഞായറാഴ്ച പോയിട്ട് കുമ്പസരിക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും എന്ത് ചെയ്യും? തിങ്കളാഴ്ച തൊട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും, ശനിയാഴ്ച. അപ്പൊ അതേപോലെ നമ്മള് നാമം ജപിച്ചിട്ട്, നമ്മൾ നാമം ജപിക്കുമ്പോ നമ്മളെ പാപങ്ങൾ ഇല്ലാതാക്കുന്നു വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും?
നമ്മൾ എന്ത് ചെയ്യും? ഒരു സൈഡിൽ കൂടെ പാപവും ചെയ്യും, ഒരു സൈഡിൽ കൂടെ നാമം ജപിക്കും. അപ്പൊ അത് ബാലൻസ് ചെയ്ത് പോകുന്നുള്ള പ്രതീക്ഷയില്. അപ്പൊ അത്രയാണ് നമ്മൾ പറഞ്ഞിട്ട് അല്ലേ? ഇത് പറഞ്ഞില്ലല്ലോ തപശ്ശേരി. ഇത് വായിച്ച നമ്മള് ഇല്ല. അപ്പോഴേക്കും നിർത്തി. അപ്പൊ ഇവിടെ തൊട്ട് തുടങ്ങാം. നിയമാനുസൃതമായ ശുചീകരണ പദ്ധതി അനുസരിക്കുന്നവരില്ല. തന്റെ ജ്ഞാനം ശുദ്ധീകരിക്കുന്നതിന് ചില തത്വങ്ങൾ അനുസരിച്ച് മനുഷ്യൻ പരിശീലനം നേടേണ്ടതാണ്. അപ്പൊ നമ്മളെ ജ്ഞാനം പുനരുദ്ധീകരിക്കുന്നതിന് വേണ്ടി എന്ത് വേണം? നമ്മൾ പരിശീലനം നേടേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് നോക്കാം അത് എന്തൊക്കെയാ പറയുന്നത്. അങ്ങനെ നിയതമായ ജീവിതാചരണത്തെയാണ് നമ്മൾ എന്ത് പറയണത്? ജ്ഞാനം പുനരുദ്ധീകരിക്കുന്നത് നമ്മൾ എന്ത് വേണം? ചില തത്വങ്ങൾ അനുസരിച്ച് നമ്മൾ പരിശീലനം നേടേണ്ടത് അത്യാവശ്യമാണെന്ന് പറഞ്ഞു. അങ്ങനെ നിയതമായിട്ടുള്ള ജീവിത ആചരണത്തെയാണ് എന്ത് പറയുന്നത്? തപശ്ചര്യ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ ആ ജ്ഞാനം പുനരുദ്ധീകരിക്കാൻ വേണ്ടി ചില തത്വങ്ങൾ അനുസരിച്ച് നമ്മൾ പരിശീലനം ചെയ്യേണ്ടത് ആവശ്യമായിട്ടുണ്ട്. ആചരണത്തെ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? തപശ്ചര്യ എന്ന് പറയുന്നത്. അതായത് നമ്മളിവിടെ പറഞ്ഞ കൃഷ്ണാവബോധത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യാണ്? അത് ആചരിക്കുകയാണ്. അതിനെ നമുക്ക് തപശ്ചര്യ എന്ന് പറയാനായിട്ട് സാധിക്കും. നിഷ്ഠകളും ബ്രഹ്മചര്യവും പരിശീലിക്കുകയും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് സ്വത്തും സമ്പത്ത് ദാനം ചെയ്യുകയും ഉറച്ച സത്യസന്ധത പുലർത്തുകയും വിശുദ്ധിയോടുകൂടി യോഗാസനങ്ങൾ പരിശീലിക്കുകയും വഴി കൃഷ്ണാവബോധം എന്ന യഥാർത്ഥ ജ്ഞാനത്തിലേക്ക് ഒരാൾക്ക് അനുക്രമം ഉയരാം. അപ്പൊ എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് കൃഷ്ണാവബോധത്തിലേക്ക് ഉയരാൻ സാധിക്കുക? നിഷ്ഠകൾ പാലിക്കുക, നിഷ്ഠകൾ ചെയ്യുക, ബ്രഹ്മചര്യം പരിശീലിക്കുക, മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുക, സ്വത്ത് സമ്പത്ത് ദാനം തുടങ്ങിയ ദാനം ചെയ്യുക, സ്വത്തും സമ്പത്തും ദാനം ചെയ്യുക. പിന്നെ ഉറച്ച സത്യസന്ധത പുലർത്തുക, വിശുദ്ധിയോടുകൂടി യോഗാസനങ്ങൾ പരിശീലിക്കുക. വിശുദ്ധിയോടുകൂടി എന്ത് ചെയ്യുക? യോഗാസനങ്ങള് പരിശീലിക്കുക. ഇതൊക്കെ നമുക്ക് എന്തിലേക്ക് നമ്മൾ എത്തിക്കും? കൃഷ്ണാവബോധത്തിലേക്ക് നമ്മൾ എത്തിക്കും. നമ്മൾ നിഷ്ഠകള്, ബ്രഹ്മചര്യം ഇതൊക്കെ നമ്മൾ പരിശീലിക്കണം. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ട്, പിന്നെ സമ്പത്ത് ദാനം ചെയ്യുക, സത്യസന്ധത പുലർത്തുക, പിന്നെ യോഗാസനങ്ങൾ പരിശീലിക്കുക. ഇതിലൊക്കെ വഴി നമുക്ക് എന്തിലേക്ക് എത്താൻ സാധിക്കും? കൃഷ്ണാവബോധം എന്ന് പറഞ്ഞ ആ യഥാർത്ഥ ജ്ഞാനത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും. ഭഗവത് ഭക്തന്റെ സമ്പർക്കം ലഭിക്കുവാൻ ഇടയായാൽ ചില നിയമങ്ങൾ മാത്രം അനുസരിച്ച് യോഗ സനാധി പരിശീലനം പോലുള്ള മനോനിയന്ത്രണ പദ്ധതി ഒഴിവാക്കാൻ സാധിക്കും. പിന്നെ അതിനേക്കാളും ഒരു എളുപ്പത്തിൽ ഒരു കാര്യം പറയണത് എന്താണ്? ഭക്തന്മാരുടെ സമ്പർക്കം കൊണ്ട്, ശുദ്ധ ഭക്തന്മാരുടെ, ഭഗവാന്റെ ഭക്തന്മാരുടെ സമ്പർക്കം കിട്ടിക്കഴിഞ്ഞാല് നിയമങ്ങൾ മാത്രം അനുസരിച്ചുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? യോഗ സനാധി പരിശീലനം പോലുള്ള മനോനിയന്ത്രണ പദ്ധതി, യോഗ പോലുള്ള പദ്ധതികളൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് എന്ത് സാധിക്കും? നിയമങ്ങൾ മാത്രം അനുസരിച്ചുകൊണ്ട് നമുക്ക് മുന്നിലേക്ക് പോകാനായിട്ട്, പ്രാപിക്കാനായിട്ട് സാധിക്കും. അതായത് ഒരു ഭക്തന്റെ, ഒരു ശുദ്ധ ഭക്തന്റെ ആ സംസർഗത്തിന്റെ അല്ലെങ്കിൽ ആ സത്സംഗത്തിന്റെ പ്രാധാന്യമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നിയമങ്ങൾ മാത്രം പാലിച്ചാൽ മതി. അപ്പൊ യോഗം അതൊന്നും നമുക്ക് പരിശീലിക്കാതെ തന്നെ മനോനിയന്ത്രണ പദ്ധതികൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അവിഹിതമായ ലൈംഗിക വീഴ്ചയിൽ നിന്ന് പിന്തിരിയുക, മാംസഭോജനം ഒഴിവാക്കുക, മദ്യം വർജിക്കുക, ചൂതാട്ടം വേണ്ടെന്ന് വെക്കുക. ഈ 4 കാര്യങ്ങളിൽ ശ്രദ്ധിച്ചും യഥാർത്ഥ ഗുരുവിന്റെ നിർദ്ദേശാനുസരണം പുരുഷോത്തമനായ ഭഗവാനെ മാത്രം സേവിച്ചും മാത്രം കഴിയുകയാണ് കൃഷ്ണാവബോധ പ്രക്രിയ. അപ്പൊ കൃഷ്ണാവബോധ പ്രക്രിയ എന്ന് പറയുന്നത് നമ്മൾ എന്താ പറയുന്നത്? നമ്മൾ പറയുന്ന 4 യമനിയമങ്ങൾ ഓർമ്മയുണ്ടോ? 4 യമനിയമങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? മത്സ്യം, മാംസം, മുട്ട ഇതൊക്കെ ഒഴിവാക്കുക. പിന്നെന്താണ് പറഞ്ഞത്? ചൂതാട്ടം ഒഴിവാക്കുന്നത്, മദ്യം വർജിക്കുന്നത്, പിന്നെ മാംസഭോജനം, പിന്നെന്താണ്? അവിഹിതമായിട്ടുള്ള ബന്ധങ്ങള്, പിന്നെ ലഹരി പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. ഈ പറഞ്ഞ 4 കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇത് 4ഉം ഒഴിവാക്കുക. പിന്നെന്ത് ചെയ്യുക? ഒരു ഗുരുവിന്റെ നിർദ്ദേശാനുസരണം ഭഗവാനെ മാത്രം സേവിച്ചു കഴിയുക. ഇതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? കൃഷ്ണാവബോധ പ്രക്രിയ എന്ന് പറയുന്നത്. ശ്രീല രൂപഗോസ്വാമി ഈ സരള മാർഗമാണ് നമുക്കായി ശുപാർശ ചെയ്തിരിക്കുന്നത്. അപ്പൊ രൂപഗോസ്വാമി ശുപാർശ ചെയ്തിട്ടുള്ള ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു മാർഗമാണ് നമ്മൾ ഈ പറയുന്നത്. ഏതാണ്? 4 യമനിയമങ്ങളും പാലിക്കുക, ഭഗവാനെ സേവിക്കുക. ഈ ഭഗവാനെ സേവിക്കുക എന്ന് പറഞ്ഞാല് ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ നാമരൂപം ഗുണം ലീലകള് ഇത് നമ്മൾ ശ്രവിച്ചുകൊണ്ടിരിക്കുക, കീർത്തിച്ചുകൊണ്ടിരിക്കുക. ഇത് അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മൾ ഭഗവാനെ സേവിക്കുന്നത്. ഇതാണ് ആര് പറഞ്ഞിരിക്കുന്ന ഏറ്റവും സരളമായിട്ടുള്ള പ്രക്രിയ? രൂപഗോസ്വാമി പറഞ്ഞിരിക്കുന്ന ഏറ്റവും എളുപ്പ മാർഗത്തിലുള്ള പ്രക്രിയ ശുപാർശ ചെയ്തിരിക്കുന്നത്. 4 യമനിയമങ്ങൾ
കേൾക്കണില്ല മാതാജി. കേൾക്കുന്നില്ല. ഇതിന്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. കേൾക്കുന്നില്ല. ഗുണം, ലീലകൾ എന്നിവയെല്ലാം നാവിന് ഭാഷണ വിഷയമാക്കുക. കൃഷ്ണ കഥകൾ സങ്കീർത്തനം ചെയ്യുന്നവൻ തന്റെ പിടുത്തത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഭാഷണാത്വര നിയന്ത്രണം എന്നതിന്റെ യഥാർത്ഥമായ അപ്പൊ ഇവിടെ എന്താ ചെയ്യണം? ആദ്യം നമ്മളെ ഭാഷണം, നമ്മളെ സംസാരമാണ് നിയന്ത്രിക്കേണ്ടത്. വാചോ വേഗം എന്ന് പറയുന്നത്. ഈ വാചോ വേഗം, വാക്കിനെ നിയന്ത്രിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ എന്ത് ചെയ്യാന്നല്ല അതിന്റെ അർത്ഥം? നമ്മൾ മിണ്ടാതിരിക്കുക, മൗനം പാലിക്കുക എന്നല്ല അതിന്റെ അർത്ഥം. നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ച് പറയുന്ന സന്ദർഭങ്ങള്, ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള് ഇതിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വാചാലനാവാം, നമ്മൾ നന്നായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുക. അതല്ല ഭൗതികമായിട്ടുള്ള സംസാരങ്ങളാണ് വിഷയെങ്കിൽ എന്ത് ചെയ്യണം? അവിടെ നമ്മൾ എന്ത് ചെയ്യണം? മൗനം പാലിക്കുക. അതാണ് എന്ത് പറയുന്നത്? ഈ വാചോ വേഗം, വാക്കിന്റെ നിയന്ത്രണം, ഭാഷണ ശക്തിയെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് അതാണ് പറയുന്നത്. അപ്പൊ നമ്മള് ഭൗതികമായിട്ടുള്ള സംസാരമാണെങ്കിൽ, വിഷയമാണെങ്കിൽ എന്ത് ചെയ്യണം? അവിടെ നമ്മൾ വെറുതെ, അതിവിടെ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? അപ്പത്തെ വിഷയങ്ങളാണെങ്കിൽ പോക്രം എന്നിങ്ങനെ വയലിലെ തവള പോലെ സംസാരിക്കുക, അത് നമ്മൾ ഒഴിവാക്കുക. അങ്ങനെ സംസാരിക്കുന്നത് ഒഴിവാക്കുക. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ നമ്മൾ അവിടെ വാചാലനാവ്. അതാണ് നമ്മൾ എന്തുകൊണ്ട് അർത്ഥാക്കുന്നത്? വാചോ വേഗം, വാക്കിന്റെ ആ നിയന്ത്രണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കൃഷ്ണൻ സൂര്യനെ പോലെയാണ്, മായ അന്ധകാരം പോലെയും. സൂര്യനുള്ളപ്പോൾ അന്ധകാരത്തിന്റെ പ്രശ്നം ഉദിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? സൂര്യനെ പോലെയാണ്. എന്താണ് സൂര്യന്റെ പ്രത്യേകത? സൂര്യനെ നമുക്ക് എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം? ഭഗവാനെ സൂര്യനെ പോലെയാണെന്ന് പറയാൻ കാരണം അകറ്റുന്നു, ശുചിയാക്കുന്നു. അതെ, മായ അന്ധകാരം. സൂര്യൻ എന്താണ്? അന്ധകാരത്തെ അകറ്റി തരുന്നതാണ് അല്ലെ? സൂര്യപ്രകാശം അന്ധകാരത്തെ അകറ്റുന്നത്. അതുപോലെ തന്നെ നമുക്ക് ശുചീകരണം അത് സാധിക്കുന്നത് സൂര്യനെ കൊണ്ട് അല്ലെ? അപ്പൊ നമ്മള് സൂര്യൻ ഒരിക്കലും എന്താകുന്നില്ല? അശുദ്ധനാകുന്നില്ല. സൂര്യൻ ഇതൊക്കെ ശുദ്ധീകരിച്ചാലും സൂര്യൻ ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? അശുദ്ധനാകുന്നില്ല. അതേപോലെയാണ് ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ പ്രകാശം. ഭഗവാൻ എങ്ങനെയാണ്? നമുക്ക് പറയാം, ഭഗവാൻ ഉള്ളിടത്ത് അന്ധകാരം ഇല്ല. മായ ഭഗവാൻ ഉള്ളിടത്ത് എന്തുണ്ടാവില്ല? അന്ധകാരം ഉണ്ടാവില്ല. അന്ധകാരം എന്ന് പറയുന്നത് എന്താണ്? മായ. നമ്മൾ പറയുന്നുണ്ട് അല്ലെ? മായ എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഇല്ലാത്ത ഒന്നിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? മായ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഉണ്ടെങ്കിൽ അവിടെ എന്തില്ല? മായയില്ല. അപ്പൊ സൂര്യൻ ഉള്ളപ്പോ അന്ധകാരം ഇല്ലാത്ത പോലെ ഭഗവാൻ ഉണ്ടെങ്കിൽ അവിടെ എന്തുണ്ടാവില്ല? മായ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കൃഷ്ണനെ നമുക്ക് എന്ത് പറയുന്നത്? സൂര്യനെ പോലെയാണെന്ന് പറയുന്നത്. അതേപോലെ കോപത്തെ നിയന്ത്രിക്കണമെങ്കിൽ അടുത്തതല്ലേ വാചോവേഗം, ക്രോധവേഗം. ക്രോധവേഗം എന്ന് പറയുന്നത് എന്താണ്? അപ്പൊ ഇവിടെ മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എന്താ പറയണത്? നമ്മള് ഭഗവാനിലേക്ക് എപ്പോഴും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുക, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഇനി കോപത്തിനെ നിയന്ത്രിക്കുമ്പോൾ തന്നോട് കാണിക്കുന്ന എല്ലാ നിന്ദകളെയും സഹിക്കാൻ ഒരാൾ തയ്യാറായിരിക്കണം. എന്നാൽ ഭഗവാനെയോ ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിക്കുകയാണെങ്കിൽ ഒരു യഥാർത്ഥ ഭക്തൻ ക്രോധാവിഷ്ടനാവുകയും അപരാധിയുടെ നേരെ അഗ്നിതുല്യം പ്രവർത്തിക്കുകയും ചെയ്യണം. അപ്പൊ കോപത്തെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാല് എന്താ നമ്മൾ പറയണത്? നമ്മൾ ഒരാൾ നിന്ദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവരോട് ദേഷ്യപ്പെടാൻ പാടില്ല. നമ്മൾ ഒരാൾ വഴക്ക് പറയേ, നമ്മൾ ഒരാൾ നിന്ദിക്കുക ചെയ്യുകയാണെങ്കിൽ നമ്മൾ അവരോട് ദേഷ്യപ്പെടാൻ പാടില്ല. അതിനെ നമ്മൾ സഹിക്കണം. ഭഗവാൻ പറയുന്നത് എന്താണ്? അതിനെ നമ്മൾ സഹിക്കണം. പക്ഷെ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ ഒരാൾ നിന്ദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ നമ്മൾ കോപം കാട്ടണം. ഒരു യഥാർത്ഥ ഭക്തൻ എന്താ ചെയ്യേണ്ടത്? അവിടെ നമ്മൾ ക്രോധാവിഷ്ടനാകണം. അവരുടെ നേരെ അഗ്നിതുല്യം പ്രവർത്തിക്കുക എന്നാ പറയുന്നത്. അപ്പൊ അതായത് നമ്മൾ ഒരാൾ ദേഷ്യപ്പെടാണ്, നമ്മൾ ഒരാൾ ചീത്ത പറയുകയാണെങ്കിൽ നമ്മൾ മിണ്ടാതെ അത് സഹിച്ചിരിക്കണം. പക്ഷെ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെയാണ് ഒരാൾ നിന്ദിക്കുന്നതെങ്കിൽ നമ്മൾ അവിടെ എന്ത് ചെയ്യണം? കോപം പ്രകടിപ്പിക്കണം എന്നാണ്. കോപം നിയന്ത്രിക്കാന്ന് പറഞ്ഞ അതാണ്. നമ്മളെ ഒരാൾ വഴക്ക് പറയുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? നമ്മളത് സഹിക്കുക. ഭഗവാൻ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ ഒരാൾ നിന്ദിക്കുകയാണെങ്കിൽ നമ്മൾ അവിടെ എന്ത് ചെയ്യണം? ക്രോധം പ്രകടിപ്പിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പൊ കോപത്തിന് നമുക്ക് വരുന്ന ആ കോപത്തിന് നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാൻ അനുകൂലമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെ നമുക്ക് ആ കോപത്തെ നമുക്ക് പിരിച്ചുവിടാൻ സാധിക്കും. നമുക്ക് അതിനൊരു ഉദാഹരണം നമുക്ക് പറയാം. ഹനുമാൻ എന്താണ്? ഹനുമാന്റെ ദേഷ്യം, ഹനുമാൻ ലങ്കാദഹനം ഹനുമാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? ഹനുമാൻ എന്താ ചെയ്തത്? ആ രാവണനോട് ആ ദേഷ്യം തീർക്കാനായിട്ട് എന്താ ചെയ്തത്? ആ ഹനുമാൻ വാലുമ്മല്
തീ പിടിച്ചപ്പോ അല്ലെ, അല്ല എങ്കിലും മുഴുവൻ ഓടിച്ചാടി നടന്നിട്ട് എന്ത് ചെയ്തു, അവിടെ മുഴുവനും കത്തിച്ചു. ആ ഹനുമാന്റെ ആ ദേഷ്യം ഹനുമാൻ എങ്ങനെ തീർത്തത്? അത് ഭഗവാന് സേവനം ചെയ്തുകൊണ്ടാ. കാരണം ഭഗവാൻ എന്താണ്, ശ്രീരാമസ്വാമി എന്താ ചെയ്തത്? ആ നമ്മളെ ആരാണ്, രാവണനെ തോൽപ്പിക്കാനായിട്ടാണ്, യുദ്ധം ചെയ്യാനായിട്ട് നിൽക്കുന്നത്. അപ്പൊ ആ ചെയ്യുന്ന ഇവിടെ ഹനുമാൻ അപ്പൊ എന്താ ചെയ്യുന്നത്? ആ ഭഗവാന് വേണ്ടിയിട്ടൊരു സേവനമായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ആ കോപത്തെ എന്താക്കി മാറ്റി? ഭഗവത് സേവനമാക്കിയിട്ട് മാറ്റാണ് ആര് ചെയ്യുന്നത്? ഹനുമാൻ ചെയ്തത്. അതേപോലെ തന്നെ അർജുനൻ എന്താണ് പറയുന്നത്? അർജുനൻ യുദ്ധത്തിന് തയ്യാറല്ലായിരുന്നു. പക്ഷെ ഭഗവാൻ എന്ത് ചെയ്തു? അർജുനന്റെ ഉള്ളില് ആ ദേഷ്യത്തെ ഉത്തേജിപ്പിച്ച് കൊണ്ടുവരാ ചെയ്യുന്നത്. ലാസ്റ്റ് അർജുനൻ യുദ്ധത്തിന് തയ്യാറായി. അപ്പൊ അർജുനൻ യുദ്ധത്തിന് തയ്യാറാകുമ്പോ അർജുനന്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ദേഷ്യം, അവരോടുള്ള ഒരു ദേഷ്യത്തെ ഭഗവാൻ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് യുദ്ധത്തിന് തയ്യാറാക്കുക ചെയ്യുന്നത്. അപ്പൊ അതും ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ആ ക്രോധത്തെ എന്താക്കി മാറ്റാണ്? ഭഗവത് സേവനമാക്കിയിട്ട് മാറ്റാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മളെ ദേഷ്യം നമുക്ക് ഭഗവത് സേവനത്തിനായിട്ട് മാറ്റിയിട്ട് നമുക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. അതാണ് എന്ത്? കോപത്തെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത്. അപ്പൊ മെയിൻ ആയിട്ട് കോപത്തെ നിയന്ത്രിക്കുക എന്ന് പറയുമ്പോൾ നമ്മളോട് ആരെങ്കിലും ദേഷ്യം കാട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മൾ അവരോട് പ്രതികരിക്കാൻ പാടില്ല, നമ്മൾ അതിനെ സഹിക്കണം. പക്ഷെ ഭഗവാനെ അല്ലെങ്കിൽ ഭക്തന്മാരെ ആരെങ്കിലും നിന്ദിക്കാണ്, ഇപ്പൊ ആരെങ്കിലും നമ്മളോട് ഭഗവാനെ കുറിച്ച് പറയാണ്, ഭഗവാൻ എന്താണ് 16,008 ഭാര്യമാര്, 16,108 അല്ലെ ഭാര്യമാരുള്ളതല്ലേ, അങ്ങനെയൊക്കെ പറയുമ്പോ അതെന്താണ്? അത് ശരിക്കും അപരാധാണ് ഭഗവാനെ കുറിച്ച് പറയുന്നത്, അല്ലെങ്കിൽ ഭഗവാനെ പരിഹസിച്ച് പറയാണ്. അപ്പൊ നമ്മൾ അതെന്ത് ചെയ്യണം? നമ്മൾ അതിനെ എന്ത് ചെയ്യണം? അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്. നമ്മൾ അവിടെ അതിനെ മറുപടി കൊടുക്കണം, അവർക്ക് മറുപടി കൊടുക്കണം. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ മാതാജി, ശ്രീരഞ്ജിനി മാതാജി, ഇത് ലെവൽ 3 ക്ലാസ് ആണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. ലീവ് ചെയ്തോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ കോപാവിഷ്ടനായിട്ട് അപരാധിയുടെ തുല്യം പ്രവർത്തിക്കുകയും ചെയ്യണം. അപ്പൊ രസനയുടെ ത്വരകളെ നിയന്ത്രിക്കണം. ഇനി അടുത്തത് രസന എന്ന് വെച്ചാൽ എന്താണ്? നാവിന്റെ ത്വരകളെ നിയന്ത്രിക്കുക. അതെങ്ങനെയാ സാധിക്കും നമുക്ക്? പ്രസാദം മാത്രം ഭക്ഷിച്ചുകൊണ്ട്, പിന്നെ എന്താ ചെയ്യാ? 2 കാര്യം ചെയ്യാൻ പറ്റില്ല. പ്രസാദം ഭക്ഷിച്ചുകൊണ്ട് നാമം ജപിച്ചുകൊണ്ടും നമുക്ക് എന്ത് സാധിക്കും? നാവിന്റെ ത്വരകളെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അതിനെ കഴിക്കുക, പിന്നെ പ്രസാദം മാത്രം കഴിക്കുന്ന തത്വത്തിൽ ഉറച്ചു നിന്ന ജിഹ്വ നിയന്ത്രണം നമുക്ക് സാധിക്കും. ജിഹ്വ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ എന്ത് തീരുമാനിക്കുക? നമ്മള് പ്രസാദം മാത്രമേ ഭക്ഷിക്കുള്ളൂ, അല്ലാതെ നമ്മളെ ഇഷ്ടങ്ങൾ, നമ്മളല്ലാതെ തനിക്ക് എപ്പോഴാണോ ഭഗവാന്റെ പ്രസാദം കഴിക്കാൻ സാധിക്കുന്നത് അപ്പം മാത്രമേ നമ്മൾ ഭക്ഷിക്കുള്ളൂ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തിനെ നിയന്ത്രിക്കാൻ സാധിക്കും? നാവിന്റെ ത്വരകളെ, നമ്മൾ രസനയുടെ ത്വരകൾ എന്നാ പറയുന്നത്. അപ്പൊ ആ രസനയുടെ ത്വരകളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി ഉൽപാദനേന്ദ്രിയത്തിന്റെ ത്വരയെ നിയന്ത്രിക്കാനായിട്ട് കൃഷ്ണാവബോധം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട സന്താനം ലഭിക്കുന്നതിനായിട്ട് ജനനേന്ദ്രിയം ഉപയോഗിക്കാം. ഇന്ദ്രിയ സന്ദർഭണത്തിനല്ലാതെ കൃഷ്ണാവബോധത്തില് അനുഗ്രഹിക്കപ്പെട്ട കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ഉപയോഗിക്കാം? ജനനേന്ദ്രിയത്തിന് ഉപയോഗിക്കാം. അങ്ങനെ നമുക്ക് ഇതിന്റെ ത്വരയെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ കൃഷ്ണാവബോധ രീതിയിലുള്ള നിയന്ത്രണ പദ്ധതികളിൽ പരിശീലനം ലഭിച്ച ഒരാൾക്ക് അംഗീകാരമുള്ള ഒരു ആചാര്യനായിട്ട് തീരാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്തരം കൃഷ്ണാവബോധത്തിന്റെ രീതിയിൽ പറയുന്ന നിയന്ത്രണങ്ങളൊക്കെ പാലിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? അംഗീകാരമുള്ള ഒരു ആചാര്യനായിട്ട് മാറാനായിട്ട് സാധിക്കും. ഇനി അടുത്തത്, അപ്പൊ ഇത്ര വരെ മനസ്സിലായ എല്ലാവർക്കും? അടുത്തത് എന്താ പറയുന്നത്? ഇനി ഉപദേശാമൃതത്തിന്റെ അനുവൃത്തി എന്ന വ്യാഖ്യാനത്തിൽ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രതിപാദിക്കുന്നു. ഭൗതികതയുടെ താതാത്മ്യം മൂലം 3 വിധം ത്വരകൾ ഉണ്ടാകും. 3 വിധം ത്വരകൾ നമുക്കറിയാവുന്നതാണ്. എന്താണ്? ഭാഷണത്വര, മാനസിക ത്വര, ശാരീരിക ത്വര. നമ്മള് തപസ്സിലാണ് പഠിച്ചത്. എന്താണ് പറഞ്ഞത്? മാനസികവും ശാരീരികവും അല്ലെ, ശാരീരികവുമായിട്ട് നമ്മൾ തപസ് പഠിച്ചിട്ടുണ്ട്. ഇവിടെ ത്വരകളെ കുറിച്ച് പറയാണ്. ഭാഷണത്വര, മാനസിക ത്വര, ശാരീരിക ത്വര. ഈ ത്രിവിധ ത്വരകൾക്ക് ഒരു മനുഷ്യൻ വശംവദനായി തീർന്നാൽ അവന്റെ ജീവിതം അപവിത്രമായി തീരും. അപ്പൊ ഈ 3 ത്വരകൾക്ക് ഒരാള് വിധേയനായി കഴിഞ്ഞാൽ എന്താണ്? അവന്റെ ജീവിതം എങ്ങനെയായിട്ട് മാറും? അപവിത്രമായിട്ട് മാറാണ് ചെയ്യുന്നത്. എന്തൊക്കെയാണ്? ഭാഷണത്വര, മാനസിക ത്വര, ശാരീരിക ത്വര. ഇനി ഇതിലേതാണ് പറഞ്ഞത്? ഫസ്റ്റത്തെ വാക്കുവേഗം,
അതായത് ഭാഷണത്വര. നിഷ്പ്രയോജനങ്ങളായ സംസാരങ്ങളെ ആണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എത്രയോ ജനങ്ങൾ അബദ്ധങ്ങൾ സംസാരിക്കുന്നവരായിട്ടും നിഷ്ഫലങ്ങളായ പുസ്തകങ്ങൾ എഴുതി കൂട്ടുന്നവരായിട്ടുമുണ്ട്. ഈ പ്രവണതയെ നേരിടുന്നതിന് വേണ്ടി നാം ഭാഷണത്തെ കൃഷ്ണൻ എന്ന വിഷയത്തിലേക്ക് തിരിച്ചുവിടണം. അപ്പൊ ഒന്നാമത്തെ പറയുന്നത് ഭാഷണത്വര. ആ ഭാഷണത്വരയിൽ വരുന്നത് ഒന്ന് നിഷ്പ്രയോജനങ്ങളായ സംസാരം. നമുക്കറിയാവുന്നതാണ് അല്ലെ, നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ്? ഒന്നുകിൽ നമ്മൾ പറയുന്ന നമ്മൾ സംസാരിക്കുന്നത് നമുക്ക് പ്രയോജനമുള്ളതായിരിക്കണം, അതല്ലെങ്കിൽ കേൾക്കുന്ന വ്യക്തിക്ക് പ്രയോജനങ്ങൾ ഉണ്ടായിരിക്കണം, അതല്ലെങ്കിൽ നമ്മളെ സമൂഹത്തിന് എന്തെങ്കിലും പ്രയോജനങ്ങൾ ഉണ്ടായിരിക്കണം. ഇത്തരത്തിലുള്ള സംസാരമാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ മറ്റു അബദ്ധങ്ങൾ സംസാരിക്കുക അതൊന്നും എന്തില്ല, അതൊന്നും പാടില്ല. അതൊക്കെ എന്താണ് നമ്മൾ പഠിച്ചു അല്ലെ, ഭാഷണ അതെന്താ പറഞ്ഞ വാഗ്മയ തപസ്സിൽ നമ്മൾ പറഞ്ഞതാണ്. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. പിന്നെ അന്നത്തെ ഹരീഷ് മാതാജി ഇതിൽ പറഞ്ഞോ? ഇല്ല. അപ്പൊ നമ്മളത് പറഞ്ഞു. അപ്പൊ എത്രയോ ജനങ്ങൾ അബദ്ധങ്ങൾ സംസാരിക്കുന്നവരുണ്ട്. പിന്നെ അതുപോലെ തന്നെ പുസ്തകങ്ങൾ എന്ന് പറഞ്ഞാൽ നിഷ്ഫലങ്ങളായിട്ടുള്ള പുസ്തകങ്ങൾ. ചിലവർ കുറേ പുസ്തകങ്ങൾ എഴുതി കൂട്ടും, പക്ഷെ അതെന്താണ്, ഒരു പ്രയോജനമില്ലാത്ത പുസ്തകങ്ങളാണ്. അങ്ങനെ ഈ പ്രവണതയെ നേരിടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് പറയുന്നത്, അതില് നമ്മള് ഭഗവാൻ എന്ന വിഷയത്തിലേക്ക് തിരിച്ചുവിടുക. അപ്പൊ ഭഗവാനെ കുറിച്ച് പറയുന്ന പുസ്തകങ്ങൾ മുഴുവൻ നമുക്ക് എന്തായിരിക്കും, അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് പറയുന്ന വാക്കുകൾ എന്തായിരിക്കും, നമുക്ക് സാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നതാണ് അല്ലെ. ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ പരിശുദ്ധിയിലേക്ക് നയിക്കുന്നതായിരിക്കും ഭഗവാനെ കുറിച്ച് പറയുന്ന പുസ്തകങ്ങളും ഭഗവാനെ കുറിച്ച് പറയുന്ന നമ്മളെ വാക്കുകളും. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്താണ്, അത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഭാഷണത്വരയിൽ നമുക്ക് പറയാൻ സാധിക്കാത്ത, അതാണ് ഭാഷണത്വര നിയന്ത്രിക്കുക, അല്ലെങ്കിൽ വാക്വേഗം എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മൾ പറഞ്ഞു അല്ലെ, എന്താണ് ഭാഗവതം ക്ലാസ്സിൽ കേറിയിട്ടുള്ളൊരു ഓർമ്മയുണ്ടാവും, കാക്കകളുടെ തീർത്ഥാടനം പോലെയാണെന്നാ പറഞ്ഞത് ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാത്ത ഗ്രന്ഥങ്ങൾ. ഓർമ്മയുണ്ടോ അത്? അല്ലേ അല്ലെ? അപ്പൊ അതാണ് നമ്മൾ പറഞ്ഞത്, കുറിച്ച് വർണ്ണിച്ച കാക്കയുടെ തീർത്ഥാടനം പോലെയാണ് ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാത്ത. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, ഭഗവാനത്തെ കുറിച്ച് പറയാത്ത പുസ്തകങ്ങളായാലും നമ്മൾ പറയുന്ന വാക്കുകളും അതും ഇങ്ങനെയുള്ളതായിരിക്കണം നമ്മള്. അപ്പൊ എന്ത് ചെയ്യണം, നമ്മളെല്ലാം ഭഗവാനിലേക്ക് തിരിച്ചുവിടുക. അതാണ് ഇവിടെ നമ്മൾ എന്ത് പറയണത്, ഭാഷണത്വര എന്ന് പറയുന്നത്. ഇനി അടുത്തത്, പരമപുരുഷോത്തമനായ കൃഷ്ണനെ സേവിക്കുന്ന കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ മാത്രമേ അബദ്ധ ജൽപ്പനങ്ങളിൽ ഒഴിഞ്ഞു നിൽക്കാൻ കഴിയുള്ളൂ. കൃഷ്ണാവബോധ പ്രാപ്തിയെ ലക്ഷ്യമാക്കിക്കൊണ്ട് മാത്രമേ വാക് ശക്തിയെ ഉപയോഗിക്കാവൂ. അപ്പൊ അതുകൊണ്ട് ഭഗവാനെ കുറിച്ച് നമ്മൾ സംസാരിച്ചാൽ മാത്രമേ നമ്മൾ അബദ്ധമായിട്ടുള്ള ജൽപ്പനങ്ങളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാനായിട്ട് സാധിക്കുള്ളൂ. കൃഷ്ണാവബോധ പ്രാപ്തിയെ ലക്ഷ്യമാക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ വാക് ശക്തിയെ നമ്മൾ ഉപയോഗിക്കേണ്ടത്. ദുർബലങ്ങളായ മനസ്സിന്റെ ക്ഷോഭങ്ങളെ പറ്റി പ്രസ്താവിക്കുന്നതിനാൽ അവ രണ്ട് തരത്തിലാണ്. അവ എന്താണ് പറയുന്നത്, അടുത്തത് പറയുന്നതാണ് അവിരോധ പ്രീതിയും വിരോധയുക്ത ക്രോധവും. ഒരിക്കലും നിരോധനമല്ലാത്ത തടസ്സമില്ലാത്ത രാഗമാണ് ഒന്നാമത്തത്. നൈരാശ്യ നിമിത്തമുള്ള ക്രോധമാണ് രണ്ടാമത്തത്. മായാവാദിയുടെ തത്വചിന്തയിൽ ഒട്ടിപ്പിടിച്ചു നിൽക്കൽ, കർമ്മവാദികളുടെ മതമനുസരിച്ചുള്ള കർമ്മഫല വിശ്വാസം, ഭൗതിക അഭിലാഷ പൂർത്തിക്കായി നിർവഹിക്കപ്പെടുന്ന പരിപാടികളിൽ വിശ്വാസം, ഇവയെല്ലാം അവിരോധ പ്രീതിയിൽപ്പെടുന്നു. ഇനി അടുത്തത് പറയുന്നത് എന്താണ്, നമ്മുടെ ദുർലഭമായിട്ടുള്ള മനസ്സിന്റെ ക്ഷോഭത്തെ കുറിച്ച്, മനസ്സിന്റെ ക്ഷോഭത്തെ കുറിച്ച് പ്രസ്താവിക്കുന്ന രണ്ട് തരത്തിൽ നമുക്ക് പറയാം. ഒന്ന് എന്തിനെ കുറിച്ച് പറഞ്ഞാൽ നമ്മുടെ ദുർലഭമായിട്ടുള്ള മനസ്സിന്റെ ക്ഷോഭത്തെ കുറിച്ചിട്ടോ. അത് രണ്ട് തരത്തിൽ നമുക്ക് പറയാം. ഒന്ന് അവിരോധ പ്രീതി, ഒന്ന് വിരോധയുക്ത ക്രോധം. ഒന്നാമത്തത് അവിരോധ പ്രീതി എന്ന് പറയുന്നത് ഒരിക്കലും നിരോധനമില്ലാത്ത, ഇത് ഞാൻ എളുപ്പത്തിൽ പറയാം, ഒരിക്കലും നിരോധനമല്ലാത്ത അല്ലെങ്കിൽ തടസ്സമില്ലാത്തതാണ് എന്ത്, അവിരോധ പ്രീതി എന്ന് പറയുന്നത്. അതിനെന്തില്ല, ഒരിക്കലും നമുക്ക് അവിടെ എന്ത് വരുന്നില്ല, നിരോധനം വരുന്നില്ല, അല്ലെങ്കിൽ തടസ്സം വരുന്നില്ല. അതാണ് എന്ത്, ഈ എന്ത് പറയുന്നത്, അവിരോധ പ്രീതി എന്ന് പറയുന്നത്. ഒരിക്കലും തടസ്സങ്ങളില്ല, അല്ലെങ്കിൽ നിരോധനങ്ങളില്ല. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, അവിരോധ പ്രീതി എന്ന് പറയുന്നത്. രണ്ടാമത്തെ പറയുമ്പോൾ നമുക്ക് ഒന്നും കൂടി ക്ലിയർ ആവും. വിരോധയുക്ത ക്രോധം എന്ന് പറയുന്നത് നൈരാശ്യ നിമിത്തമുള്ള ക്രോധം. ഭൗതികതയിൽ ജീവിക്കുന്നവർക്ക് ഉണ്ടാകുന്നതാണ്. അവരുടെ ലക്ഷ്യങ്ങൾ പൂർത്തിയാകാതെ വരുമ്പോൾ, ഉപായങ്ങൾ നിഷ്ഫലമാണെന്ന് കാണുമ്പോൾ അവർക്ക് ക്രോധം ജനിക്കുന്നു. ഈ ഭൗതിക അഭിലാഷങ്ങൾ പരാജയപ്പെടുമ്പോൾ ക്രോധമുണ്ടാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു ഒരിക്കലും നിരോധമില്ലാത്ത അല്ലെങ്കിൽ തടസ്സമില്ലാത്തതാണ് എന്ത്, അവിരോധ പ്രീതി എന്ന് പറയുന്നത്.
അപ്പോ ഈ അവിരോധ പ്രീതി എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള അഭിലാഷങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് അല്ലെങ്കിൽ നിർവഹിക്കാനായിട്ട് പരിപാടി നമ്മൾ എന്താണ്, നമ്മൾ വിശ്വാസമാണ് അത്. നമുക്ക് എന്ത് സാധിക്കും, നമ്മൾ എല്ലാ ഭൗതികമായിട്ടുള്ള നമ്മളെ ആഗ്രഹങ്ങളെല്ലാം നടക്കും, നമുക്ക് അതൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കും, അത് നമുക്ക് നിർവഹിക്കാൻ സാധിക്കും എന്നുള്ളൊരു വിശ്വാസം. അതാണ് എന്ത് പറയുന്നത് അപ്പൊ അവിരോധ പ്രീതി എന്ന് പറയുന്നത്. അവിടെ ഒരിക്കലും നമുക്ക് എന്തില്ല, തടസ്സങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നില്ല, നിരോധനങ്ങളില്ല, എല്ലാം നമ്മൾ എന്ത് പറയാണ്, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും നടക്കും. അതാണ് അവിരോധ പ്രീതി എന്ന് പറയുന്നത്. മനസ്സിലായോ അവിരോധ പ്രീതി എന്ന് പറയുന്നത്? അതായത് നമ്മൾ എന്താ ആഗ്രഹിക്കുന്നോ അതൊക്കെ നമ്മൾ നടക്കും, നമുക്കൊരു തടസ്സവും ഇല്ലാതെ നമുക്കതെല്ലാം പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. അതൊരു വിശ്വാസം നമ്മളിൽ ഉണ്ടാകുന്നത്. അതാണ് തടസ്സമില്ലാത്തത്, അതാണ് ഒരിക്കലും നിരോധനമില്ലാത്ത തടസ്സമില്ലാത്ത വിശ്വാസം. അതാണ് അവിരോധ പ്രീതി എന്ന് പറയുന്നത്. ഇനി അടുത്ത് പറഞ്ഞാണ് വിരോധയുക്ത ക്രോധം. ആ വിരോധയുക്ത ക്രോധം എന്ന് പറയുന്നത് നമ്മൾ ആ വിശ്വാസം, നമ്മൾ എന്താണ് ഇത് ചെയ്യാൻ സാധിക്കാതെ വരുമ്പോൾ, അപ്പൊ നമ്മൾ അങ്ങനെ വിശ്വസിക്കുകയാണല്ലോ, അതാണ് അവിരോധ പ്രീതി. ഈ അവിരോധ പ്രീതി അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യങ്ങൾ പൂർത്തിയാകാതെ വരുമ്പോ നമുക്ക് എന്ത് വരും, ക്രോധം വരും അവിടെ. മനസ്സിലാവുണ്ടോ? നമുക്കത് ചെയ്യാതെ സാധിക്കാതെ വരുമ്പോ നമുക്ക് അവിടെ എന്ത് വരും, ക്രോധം വരും. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, വിരോധയുക്ത എന്താ പറയുന്നത്, ഇവിടെ രണ്ടാമത്തത് വിരോധയുക്ത ക്രോധം എന്ന് പറയുന്നത്. അപ്പൊ അവിരോധ പ്രീതി എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ എന്തില്ല, തടസ്സങ്ങളില്ല അല്ലെങ്കിൽ നിരോധനങ്ങളില്ല. നമ്മൾ വിചാരിക്കുകയാണ്, ഇപ്പൊ ഞാൻ ഇന്ന് വൈകുന്നേരം എന്താണ് നമ്മൾ പുറത്തേക്ക് പോകണം, ഔട്ടിങ്ങിന് പോകണം, നമ്മൾ ചിന്തിക്കുകയാണ്. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുകയാണ്, നമ്മുടെ അഭിലാഷങ്ങൾ പൂർത്തീകരിക്കും, നമ്മൾ എന്തായാലും നമ്മൾ വൈകിട്ട് നിന്ന് പുറത്തു പോകും, അപ്പൊ നമ്മൾ എന്തൊക്കെ പരിപാടികൾ അവിടെ പ്ലാൻ ചെയ്യുന്നുണ്ട്, അപ്പൊ അതിനെ കുറിച്ചൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യും, നമ്മളെല്ലാം നന്നായിട്ട് കറക്റ്റ് ആയിട്ട് നടക്കും എന്ന് നമ്മൾ വിശ്വസിക്കുക. അത് നമ്മളെ വിശ്വാസം, അതാണ് എന്ത് അവിരോധ പ്രീതി. പക്ഷെ യാഥാർത്ഥ്യം വന്നപ്പോ എന്തായി, നമുക്ക് വൈകിട്ട് പോകാൻ സാധിച്ചില്ല. അപ്പൊ നമുക്ക് എന്ത് വന്നു, അവിടെ ക്രോധം വന്നു. നമ്മളെ ഈ പറഞ്ഞ വിശ്വാസവും നമ്മളെ ഈ പറഞ്ഞ പ്രോഗ്രാമിന്റെ ചാർട്ട് ഉണ്ടാക്കലൊക്കെ തന്നെ പരാജയപ്പെട്ടു, നമുക്കൊന്നും നടന്നില്ല. അപ്പൊ നമുക്ക് എന്ത് വന്നു, അവിടെ ക്രോധം വരും. ആ ഭൗതികമായിട്ടുള്ള അഭിലാഷം നമുക്ക് പരാജയപ്പെടുമ്പോ നമുക്ക് അവിടെ ക്രോധം സംഭവിക്കും. അതാണ് എന്ത് വിരോധയുക്ത ക്രോധം എന്ന് പറയുന്നത്. അപ്പൊ ആദ്യത്തെ നമ്മൾ എന്താണ്, നമ്മൾ ഫുള്ള് പ്ലാൻ ചെയ്യാണ് അവിടെ. അപ്പൊ നമുക്ക് അവിടെ എന്തില്ല, തടസ്സങ്ങളില്ല, നിരോധനങ്ങളില്ല. നമ്മൾ വിചാരിക്കുകയാണ്, ഞാൻ ഇത്ര സമയത്ത് ഞാൻ എഴുന്നേറ്റ് ഞാൻ റെഡി ആയിട്ട് ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാം പ്ലാൻ ചെയ്ത് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ പോകും. അതാണ് അവിരോധ പ്രീതി. പക്ഷെ യഥാർത്ഥത്തിൽ വന്നപ്പോ എന്തായി, നമുക്കത് നടന്നില്ല. അപ്പൊ നടന്നില്ലാതെ വരുമ്പോ നമുക്ക് എന്താണ്, നമ്മൾ ആ പ്ലാനിങ് ഒന്നും വന്നില്ല, വർക്കൗട്ട് ആയില്ല. അപ്പൊ നമുക്ക് എന്ത് സംഭവിക്കുകയാണ്, അവിടെ വിരോധയുക്ത. മനസ്സിലായോ? അപ്പൊ അവിരോധ പ്രീതി വിരോധയുക്ത ക്രോധം എന്താന്നുള്ളത്? ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. ഇനി ശരീരത്തിന്റെ മൂന്ന് ആവശ്യങ്ങളെ മൂന്നായിട്ട് തരംതിരിക്കാം. ഒന്ന് ജിഹ്വയുടെ ആവശ്യങ്ങള്, ഉദരത്തിന്റെ ആവശ്യങ്ങള്, ജനനേന്ദ്രിയത്തിന്റെ ആവശ്യങ്ങള്. ഈ മൂന്ന് കാര്യങ്ങള്, ശരീരത്തിന്റെ ആവശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ മൂന്ന് തരത്തിൽ നമ്മൾ പറയുന്നത്. ഒന്ന് ജിഹ്വയുടെ ആവശ്യങ്ങള്, രണ്ടാമത്തത് ഉദരത്തിന്റെ ആവശ്യങ്ങള്, ജനനേന്ദ്രിയത്തിന്റെ ആവശ്യങ്ങള്. ഈ മൂന്ന് ഇതിന്റെ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെയാ സ്ഥിതി ചെയ്യുന്നത്, നേർരേഖയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അല്ല, ഒരു ശരീരത്തില് നമുക്കറിയാം ഇതെങ്ങനെ സ്ഥിതി ചെയ്യുന്നത്, നേർരേഖയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആദ്യം എന്ത് വരുന്നുണ്ട്, നമ്മുടെ ജിഹ്വ, പിന്നെ ഉദരം, പിന്നെ ഉപസ്ഥം, അല്ലെ? അങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ ജിഹ്വയിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത്. നമുക്ക് കാണാം ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ നിന്നാണ്, ജിഹ്വയിൽ നിന്നാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ജിഹ്വ, നാവിനെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തിനൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കും, ഉദരത്തിനെയും ജനനേന്ദ്രിയത്തിനെയും നമുക്ക് നിയന്ത്രിക്കാനായിട്ട്. അപ്പൊ നമ്മൾ ആദ്യം നിയന്ത്രിക്കേണ്ടത് എന്താണ്, നമ്മുടെ ജിഹ്വ ാണ് നമ്മൾ നിയന്ത്രിക്കേണ്ടത്. അതുമെന്നാണ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ജിഹ്വനെ നിയന്ത്രിച്ചാല് നമുക്ക് ഉദരത്തിനെയും ഉപസ്ഥത്തിനെയും നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. പ്രസാദ ഭക്ഷണം എന്ന ക്രിയയിൽ മാത്രം ജിഹ്വയുടെ ആവശ്യങ്ങളെ നിയന്ത്രിച്ചു നിർത്താമെങ്കിൽ ജനനേന്ദ്രിയത്തിന്റെ അഭിലാഷങ്ങള് താനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഇനി 6 തരം രസരുചികളുണ്ട്. അവയിൽ ഒന്നിനാൽ പ്രക്ഷുബ്ധനായാൽ അയാൾ ജിഹ്വയുടെ വേഗത്തിന് അധീനനായി കഴിഞ്ഞു എന്നർത്ഥം. ഇനി 6 തരത്തിലുള്ള രസങ്ങൾ, നമ്മള് രുചികൾ അല്ലെ, ഇതിലേതെങ്കിലും ഒന്നില് നമ്മൾ പ്രക്ഷുബ്ധനായി തീർന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, ആ ജിഹ്വയുടെ ത്വര, ആ വേഗത്തിന് അധീനനായി എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് ടേസ്റ്റുകൾ അനുസരിച്ച് നമുക്ക് വേണം, നമുക്കറിയാം ഈ ചെറിയൊരു ഭാഗം മാത്രമാണ് നമ്മൾ ആ രസം ഉള്ളത് അല്ലെ, ആ ടേസ്റ്റ് നമുക്ക് വരുന്നത്. പക്ഷെ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിന്റെ അധീനതയിലായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് മനസ്സിലാക്കാം, നമ്മൾ ഇതില് ജിഹ്വയുടെ അധീനതയിലാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ചിലർ ഇറച്ചി, മത്സ്യം, ഞണ്ട്, മുട്ട, ശോണി ഉൽപ്പന്നങ്ങളായിട്ടുള്ള മറ്റു വസ്തുക്കൾ നിർജീവ ശരീര രൂപത്തിൽ ഭക്ഷിക്കുവാൻ താല്പര്യമുള്ളവരായിരിക്കും. മറ്റു ചിലർ പച്ചക്കറികൾ, വള്ളികൾ, ഗോരസങ്ങൾ മുതലായവ ഭക്ഷിക്കുന്നതിൽ താല്പര്യരായിരിക്കും. പക്ഷെ രണ്ടു കൂട്ടരുടെയും ലക്ഷ്യം എന്താണ്? ജിഹ്വാ സന്ദർപ്പണമാണ്. ഇപ്പൊ പറയും നോൺ വെജ് കഴിക്കുന്നവരെ കുറിച്ച് പറയില്ല, നോൺ വെജ് കഴിക്കാൻ പാടില്ല, പച്ചക്കറി കഴിക്കാൻ പാടുള്ളൂ. ഇതില് പറയുന്ന രൂപഗോസ്വാമി പറയുന്നത് എന്താണ്? നോൺ വെജ് കഴിക്കുന്നവരും പച്ചക്കറികൾ കഴിക്കുന്നവരും, സസ്യബുക്കായാലും നോൺ വെജ് മാംസബുക്കായാലും രണ്ടു കൂട്ടരും എന്തിലാണ്? ആ ജിഹ്വയുടെ സന്ദർഭണത്തിലാണെന്ന് പറയാം. എന്തുകൊണ്ടാണ് പറയുന്നത്? നമ്മുടെ ആഗ്രഹം പച്ചക്കറി, ധാന്യം, ഗോരസം, ജല ഇവ ഭഗവാനെ നിവേദിച്ച് പ്രസാദമായി കഴിക്കാവുന്നതാണ്. നല്ല രുചിയാണെന്ന് വിചാരിച്ച് പ്രസാദം അധികം കഴിച്ച അയാൾ ജിഹ്വാ പ്രീതിക്ക് അടിമയായി തീരും. ഇപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നതില്, ഇപ്പൊ നമ്മള് ഭക്ഷണം കഴിക്കുമ്പോ മാംസാഹാരങ്ങൾ കഴിച്ചാലും സസ്യാഹാരങ്ങൾ കഴിച്ചാലും നമ്മുടെ ജിഹ്വാ പ്രീതിക്കായിട്ടാണ് നമ്മൾ ഇത് കഴിക്കുന്നതെങ്കിൽ നമ്മൾ എന്താണ്? നമ്മൾ എന്തിനടിമപ്പെട്ടവരാണ്? നമ്മൾ ആ ജിഹ്വാ പ്രീതിക്ക് അടിമപ്പെട്ടവരാണെന്ന് പറയാം. നമ്മൾ അതിന് അധീനരായവരാണെന്ന് പറയാം. അതിന് അതീതരായിട്ടില്ല, നമ്മൾ അതിനധീനരായിട്ടുള്ള പറയും. ഇപ്പൊ നമ്മള് മാംസ ഭക്ഷണം കഴിക്കല്ല, സസ്യ ആഹാരമാണ് കഴിക്കുന്നത്. പക്ഷെ നമുക്ക് അതിൽ നല്ല എരിവ് വേണം, നല്ല പുളി വേണം, മസാലയൊക്കെ ചേർത്ത് നന്നായിട്ട് ഭക്ഷിക്കണം. നമ്മൾ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾ കഴിക്കുന്നത് സസ്യാഹാരമാണ്. പക്ഷെ നമ്മൾ എങ്ങനെയാണത്? നമ്മളപ്പോ ജിഹ്വയുടെ അധീനതയിലാണ് നമ്മൾ എന്ന് പറയാനായിട്ട് സാധിക്കാം. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറഞ്ഞത്? ഇപ്പൊ സസ്യാഹാരം കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ അത് എന്തല്ല ഒരു ക്രെഡിറ്റ് ആയിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അത് എങ്ങനെയായിരിക്കണം? നമ്മള് എന്താ പറയുക, ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ളത്, അല്ലെ നമ്മൾ ആസ്വാദത്തിന് വേണ്ടിയിട്ട് നമ്മളത് സ്വീകരിക്കുകയാണെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ അതും ചെയ്യുന്നത് ജിഹ്വയുടെ അധീനതയിലാണ് നമുക്ക് പറയാം. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? നല്ല രുചിയാണ് ഭക്ഷണം കഴിക്കുമ്പോൾ എപ്പോഴും നമ്മൾ എന്താണ്? ഭഗവാന്റെ പ്രസാദം മാത്രം കഴിക്കുക. പിന്നെ രണ്ടാമത് പറയുന്നത്, നമ്മൾ നല്ല രുചിയാണെന്ന് വിചാരിച്ചിട്ട് പ്രസാദം അധികം കഴിച്ച് അതും എന്താണ്? അതും നമ്മൾ ജിഹ്വാ പ്രീതിക്ക് അടിമയാണെന്ന് പറയാം. പിന്നെ നമ്മൾ പ്രസാദം മാത്രം കഴിക്കുക, ശരി, ആ പ്രസാദം കുറെ കഴിക്കുന്നു വിചാരിക്കും നമ്മള്, അപ്പൊ അതും എന്താണ്? ജിഹ്വാ പ്രീതിക്ക് അടിമയായി തീരുന്നാണ് പറയുന്നത്. ഇതൊന്നും നമ്മളധികം ചിന്തിക്കേണ്ട, എന്നാലും മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ രസനാപ്രീതിക്ക് വേണ്ടി അങ്ങും ഇങ്ങും അന്വേഷിച്ച് നടക്കുന്നവർക്കും ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും അഭിലാഷങ്ങളിൽ ആസക്തിയുള്ളവർക്കും കൃഷ്ണനെ ലഭിക്കാൻ പ്രയാസമാണ്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മളെ ആ ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങും ഇങ്ങും അന്വേഷിച്ച് നടക്കുന്നവർ, പിന്നെ ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും അഭിലാഷങ്ങൾ അതിൽ ആസക്തിയുള്ളവർക്കൊക്കെ എന്ത് ബുദ്ധിമുട്ടാണ്? ഭഗവാനെ ലഭിക്കാനായിട്ട് വളരെ പ്രയാസമാണ് എന്നാണ് ഇവിടെ ആര് പറയുന്നത്? രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തരുന്നത്. ചൈതന്യ മഹാപ്രഭു പറയുന്നു, ചൈതന്യ മഹാപ്രഭു പറയുന്നു, ബാലാന ഖായിപ്പയാര ബാലാന പരിപയെന്ന്. അതായത് ആഡംബരമായി വസ്ത്രധാരണം ചെയ്യരുത്, രുചികരങ്ങളായ ഭക്ഷണ പദാർത്ഥങ്ങൾ അനുഭവിക്കരുത്. ചൈതന്യ ചരിതാമൃതം അന്ത്യലീല 6-ാം അധ്യായത്തിൽ 23-ാം ശ്ലോകത്തിൽ പറയുന്നതാണ്. എന്താണ് പറയുന്നത്? ആഡംബരമായിട്ട് വസ്ത്രധാരണം ചെയ്യാനോ രുചികരമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളോ അനുഭവിക്കാനായിട്ട് പാടില്ല. എന്തുകൊണ്ടാണ് അത് പറയുന്നത്? കാരണം നമ്മൾ അതിന് അധീനരായി പോകുന്നത് കൊണ്ട്. നമ്മൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല എന്നാണ് ആര് പറയുന്നത്? ചൈതന്യ മഹാപ്രഭു പറയുന്നത്. ജനനേന്ദ്രിയങ്ങളെ സത്പുത്രന്മാരെ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാം, അല്ലാതെ ഇന്ദ്രിയ പ്രീതിക്കായി ഉപയോഗിച്ചാൽ അയാൾ മായയിൽ അകപ്പെട്ടതായി കരുതാം. കുറച്ച് സ്പീഡ് കൂടുന്നുണ്ട്. ഓക്കെ മാതാജി, മുന്നത്ത് പറയണോ? ഓക്കെ ആണോ? വേണ്ട. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ജനനേന്ദ്രിയങ്ങളെ നമ്മൾ എന്താണ് പറഞ്ഞത്? സത്പുത്രന്മാരെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അങ്ങനെ അല്ലാതെ ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അയാൾ എന്താണ്? മായയിൽ അകപ്പെട്ടതായിട്ട് കരുതാം. ഏകാദശി, ജന്മാഷ്ടമി തുടങ്ങിയ വിശേഷ ദിവസങ്ങളിൽ ഉപവസിക്കുകയാണെങ്കിൽ ഉദരത്തിന്റെ ത്വരയെ നമുക്ക് നിയന്ത്രിക്കാം. അപ്പൊ ഉദരത്തിന്റെ ത്വരയെ നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കും? ഏകാദശി നാളില്, ജന്മാഷ്ടമി നാളിൽ, ഇതൊക്കെ നമ്മൾ ഉപവാസം എടുക്കുന്നത് അല്ലെ, നമ്മള് ഉപവസിക്കുക. അതായത് നമ്മൾ ഏകാദശി വ്രതങ്ങളൊക്കെ എടുക്കുന്ന ശരിക്കും അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളെ ഉദരത്തിന്റെ ത്വരയെ നമുക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിശീലനാന്നും കൂടി പറയും. നമ്മള് ഭഗവാന്റെ നാമത്തിൽ നമ്മൾ എന്ത് ചെയ്യാണ്? വ്രതങ്ങൾ അനുഷ്ഠിക്കുകയാണ്. അപ്പൊ വിശേഷ ദിവസങ്ങളിൽ നമ്മൾ ഇന്ന് ഭക്ഷണം കഴിക്കില്ല എന്ന് നമ്മൾ തീരുമാനിച്ചു കഴിയുമ്പോൾ നമുക്ക് എന്ത് സാധിക്കണം? അവിടെ നമ്മളെ ഉദരത്തിന്റെ ത്വരയെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? ഇത്തരത്തിലുള്ള വിശേഷ ദിവസങ്ങളിൽ നമുക്ക് ഉദരത്തിന്റെ ത്വരയെ നിയന്ത്രിക്കാൻ എങ്ങനെ സാധിക്കും? ഉപവാസങ്ങൾ എടുത്തുകൊണ്ട്. പിന്നെ വാക്ക്, മനസ്സ്, ക്രോധം, ഉദരം, ഉത്പാദനേന്ദ്രിയം എന്നീ 6 കാര്യങ്ങളിൽ നിയന്ത്രണം സാധിച്ചിട്ടുള്ളവനെ ഗോസ്വാമി എന്നും ഇന്ദ്രിയങ്ങളിൽ
ആധിപത്യമില്ലാത്തവനെ ഗോദാസൻ എന്ന് വിളിക്കുന്നു. നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ഗോസ്വാമി എന്ന് പറഞ്ഞെങ്കിൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ച വ്യക്തിയാണ് ഗോസ്വാമി. അത് സാധിക്കാത്തവനാണ് ആര്? ഗോദാസൻ എന്ന് പറയുന്നത്. ഗോസ്വാമി എന്ന വാക്കിന് ഗോക്കളുടെ അഥവാ ഇന്ദ്രിയങ്ങളുടെ അധിപൻ എന്നാണ് അർത്ഥം. അപ്പൊ ഗോസ്വാമി എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഗോക്കളുടെ അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളുടെ നാഥൻ എന്നാണ് അർത്ഥമാക്കുന്നത്. ഗോദാസൻ എന്ന് വെച്ചാലോ ഇന്ദ്രിയങ്ങളുടെ ദാസൻ. ഇന്ദ്രിയങ്ങൾ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്നവനാണ് ഗോദാസൻ എന്ന് പറയാം നമുക്ക്. ഇന്ദ്രിയ പ്രീതിക്ക് വേണ്ടി മാത്രം ലോകത്തിൽ കഴിയുന്ന ഒരാൾക്ക് സ്വപ്രയത്നം കൊണ്ടോ പ്രചോദനം കൊണ്ടോ സമ്മേളനങ്ങൾ കൊണ്ടോ കൃഷ്ണാവബോധനായി തീരാനായിട്ട് ഒരു വഴിയുമില്ല. നമ്മൾ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കുന്നത്. നമ്മൾ പറയില്ലേ, നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ എന്താ ചെയ്യേണ്ടത്? നമുക്ക് സുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന് പറഞ്ഞിട്ട് ജീവിക്കുന്നവര്. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും എന്ത് സാധിക്കില്ല? കൃഷ്ണാവബോധവാനായി തീരാനായിട്ട് സാധിക്കില്ല. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും കൃഷ്ണാവബോധത്തില് വരാനോ കൃഷ്ണാവബോധവാനായി തീരാനോ സാധിക്കുന്നില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീല ഗുരുദേവ് ഗോരപ്രമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മള് രണ്ടാമത്തെ ഒന്നാമത്തെ അല്ലെ, ഇത് ഒന്നാമത്തെ ക്വസ്റ്റ്യൻസ് മുന്നിലായിരിക്കും കിടക്കുന്നുണ്ടാവും അല്ലെ. നമ്മൾ പറഞ്ഞിട്ടേ ഉണ്ടാവില്ലല്ലോ, ജസ്റ്റ് ഒന്ന് പറഞ്ഞല്ലേ. ചോദ്യം നോക്കാം. നോക്കുമ്പോ എല്ലാവരും കയറി പറയരുത്, കാരണം ഭഗവത്ഗീത എല്ലാവരുടെ കയ്യിലും ബുക്ക് ഉള്ളതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പൊ ഇതില് പറയുമ്പോ അറിയുന്ന ഒരാൾ പറയാ, അല്ലെങ്കിൽ ഞാൻ പറയാ. അപ്പൊ എന്ന് വെച്ചാൽ ബുക്ക് ഇല്ലാത്തവർക്കും കൂടി ആൻസർ കിട്ടേണ്ടതാണല്ലോ. അതുകൊണ്ട് ഈ ബുക്കിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ എല്ലാവരും. ബുക്കുള്ളവർക്ക് ആൻസർ പറയാം, പക്ഷെ ഒരാൾ പറയുന്ന കഴിഞ്ഞാൽ മറ്റുള്ളവരും മിണ്ടാതിരിക്കുക. കാരണം എല്ലാവരെയും മ്യൂട്ട് ചെയ്യും മാതാജി. മ്യൂട്ട് ചെയ്താലും ആർക്കും പറയാൻ പറ്റില്ല. ഞാൻ അല്ലെങ്കിൽ ഫുള്ള് മ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആർക്കും മിണ്ടാൻ പറ്റില്ല. ഞാൻ മാത്രം പറഞ്ഞാൽ മതി മാതാജി. എങ്ങനെ മാതാജി മാത്രം പറഞ്ഞാൽ മതി, വേറെ ആരും പറയണ്ട. പറയാലോ, കാരണം അത് നമ്മൾ ചെയ്യണ്ടേ. അല്ല, അപ്പോഴേ എഴുതാൻ പറ്റുള്ളൂ മാതാജി. എഴുതലില്ല മാതാജി, എഴുതൽ പിന്നെ ഒന്നും കൂടി നോക്കിയിട്ട് എഴുതാം. നമുക്ക് നോക്കാം, ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. ഇല്ലെങ്കിൽ ഞാൻ മ്യൂട്ട് ചെയ്തോണ്ട്. എങ്ങനെയുള്ളവർക്കാണ് ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടാകാൻ അർഹതയുള്ളത്? അത് ഒന്നാമത്തെ ശ്ലോകം നമ്മൾ ഈ പറഞ്ഞത് ഇന്ന് പറഞ്ഞില്ലേ. ഒരാളൊന്ന് പറയാവോ, എങ്ങനെയുള്ളവർക്കാണ് ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടാക്കാൻ സാധിക്കുന്നത്? മനസ്സിന്റെ ത്വര, ക്രോധത്തിന്റെ ത്വര, നാക്കിന്റെ ത്വര, ഉദരത്തിന്റെ വേഗം, ജനനേന്ദ്രിയങ്ങളുടെ വേഗം നിയന്ത്രിക്കാൻ കഴിവുള്ളവർ ധീരനാണ്. ഇവർ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്തുവാൻ കഴിയും. ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനായിട്ട് കഴിയുന്നവരായിരിക്കും. അതാണ് ഒന്നാമത്തതിന്റെ ആൻസർ. അതായത് ഒന്നാമത്തെ ശ്ലോകത്തിന്റെ മീനിങ് അതാണ് നമ്മൾ പറയുന്നത്. ഇനി ശ്രീമദ് ഭാഗവതത്തിൽ പരീക്ഷിത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയോട് ചോദിച്ച ചോദ്യങ്ങളിൽ ഒരു ചോദ്യം എന്തായിരുന്നു? എന്താണ് പ്രായശ്ചിത്തം? അല്ല, അങ്ങനെയല്ല ചോദിച്ചത്. ചോദ്യം ഇതായിരുന്നു: ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ജനങ്ങൾ എന്തിനാണ് പിന്നെ പ്രായശ്ചിത്തം ചെയ്യുന്നത്? പ്രായശ്ചിത്തം കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പ്രായശ്ചിത്തം ചെയ്യുന്നത്? ജനങ്ങൾ എന്തിനാണ് പ്രായശ്ചിത്തം ചെയ്യുന്നത് എന്നാണ് അവിടെ ആര് ചോദിക്കുന്നത്? പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്നത്. പരീക്ഷിത് മഹാരാജ് ചോദിക്കുന്നത് അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്നത്. ആ ചോദ്യം, പ്രായശ്ചിത്തത്തെ പരീക്ഷിത് മഹാരാജാവ് എന്തിനോടാണ് താരതമ്യപ്പെടുത്തിയത്? ഗജത്തിന്റെ സ്നാനം. ഗജത്തിന്റെ സ്നാനത്തോടാണ്, ആനയുടെ കുളിയായിട്ടാണ് താരതമ്യപ്പെടുത്തിയത്. പരീക്ഷിത് മഹാരാജാവിനെ ശുകദേവ ഗോസ്വാമി കൊടുത്ത മറുപടി എന്തായിരുന്നു? ആ ചോദ്യത്തിന് കൊടുത്ത ഉത്തരം എന്തായിരുന്നു? കൃഷ്ണാവബോധത്തിലേക്ക് വരിക. കൃഷ്ണാവബോധത്തിലേക്ക് വരിക. അതായത് പറഞ്ഞത് എന്താണ്? ഒരു പാപകർമ്മത്തിന് തക്കതായ പരിഹാരം ഒരു ശുഭകർമ്മമല്ല. കൃഷ്ണാവബോധത്തില് ജാഗരൂകമാക്കുക എന്നതാണ് യഥാർത്ഥ പ്രായശ്ചിത്തം. അതായത് കൃഷ്ണാവബോധത്തിലേക്ക് വരിക എന്നുള്ളതാണ് യഥാർത്ഥ പ്രായശ്ചിത്തം എന്ന് പറയുന്നത് എന്നാണ് ആര് പറയുന്നത്? അവിടെ ശുകദേവ ഗോസ്വാമി മറുപടി കൊടുക്കുന്നത്. ഇനി തപശ്ചര്യ എന്നാൽ എന്താണ്? തപശ്ചര്യ കൃഷ്ണാവബോധ
ത്തിലേക്ക് വരുന്നതാണ് തപശ്ചര്യ. അങ്ങനെയല്ല. അതായത് തപശ്ചര്യ എന്ന് പറഞ്ഞത് നമ്മള് നിയമാനുസൃതമായ ശുചീകരണം ജീവിതാചരണം, നിഷ്ഠ, ബ്രഹ്മചര്യം, മനസ്സ്, ഇന്ദ്രിയം നിയന്ത്രണം, ഭക്തന്മാരുടെ സമ്പർക്കം, സത്സംഗം, സമ്പത്ത് ദാനം ചെയ്യുക, ഇതെല്ലാം 4 നിയമങ്ങൾ പാലിക്കുക, ഭഗവാനെ സേവിക്കുക, നാമം ജപിക്കുക, ഇതെല്ലാം ചെയ്താൽ നിഷ്ഠയിലായി കൃഷ്ണാവബോധത്തിലേക്ക്. നിയതമായ ജീവിതാചരണം എന്ന് പറയുന്നത് നമുക്ക് ഇങ്ങനെ പറയാം, നമുക്ക് നിയമാനുസൃതമായ ശുചീകരണ പദ്ധതി അനുസരിക്കാനായിട്ട്, അതായത് ചില തത്വങ്ങളും പരിശീലനങ്ങളും അനുസരിച്ച് നമ്മൾ ജീവിതാചരണം കൊണ്ടുവരാം. നിയതമായിട്ടുള്ള ജീവിതാചരണം, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? തപശ്ചര്യ എന്ന് പറയുന്നത്. അതായത് തത്വങ്ങളും പരിശീലനങ്ങളും അനുസരിച്ച് നമ്മൾ ജീവിതം ചിട്ടപ്പെടുത്തുക, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? തപശ്ചര്യ. ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയണമെങ്കിൽ നിഷ്ഠകളും ബ്രഹ്മചര്യം പരിശീലിക്കാന്നൊക്കെ പറഞ്ഞിട്ട് എഴുതാം. അതിനകത്ത് എഴുതാം, ഇങ്ങനെ എഴുതാം, നമ്മള് നിയമപരമായി നമ്മുടെ ജീവിതാചാര്യം കൊണ്ടുവരിക. ചില തത്വങ്ങളും പിന്നെന്താണ്? നിഷ്ഠകൾ അല്ലെ, നിഷ്ഠകൾ എന്നല്ല ഇവിടെ വേറെ പരിശീലനത്തിലൂടെ നമുക്ക് ജീവിതത്തെ ചിട്ടപ്പെടുത്തുക, അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ജീവിതം ചിട്ടപ്പെടുത്തുന്നതിനാണ് തപശ്ചര്യ എന്ന് പറയുന്നത്. പരിശീലനത്തിലൂടെയും പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പറഞ്ഞത് തത്വങ്ങൾ അല്ലെ, തത്വങ്ങൾ അനുസരിച്ചും പരിശീലനത്തിലൂടെയും നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നതിനാണ് തപശ്ചര്യ എന്ന് പറയുന്നത്. അടുത്തത്, രൂപഗോസ്വാമി ശുപാർശ ചെയ്ത സരളമായ കൃഷ്ണ പ്രക്രിയ എങ്ങനെയുള്ളതാണ്? കൃഷ്ണാവബോധ പ്രക്രിയ 4 യമനിയമങ്ങൾ അനുസരിക്കുക, ഭഗവാന് സേവനം ചെയ്യുക, അതല്ലേ പറഞ്ഞത്? എന്നാണ് രൂപഗോസ്വാമി ശുപാർശ ചെയ്തിട്ടുള്ള സരളമായിട്ടുള്ള കൃഷ്ണാവബോധ പ്രക്രിയ എന്ന് പറഞ്ഞത്. 4 യമനിയമങ്ങൾ പാലിക്കുക. 4 യമനിയമങ്ങൾ നമുക്ക് ഏതൊക്കെ പറഞ്ഞ? മത്സ്യമാംസ ഒഴിവാക്കുക, അവിഹിതമായിട്ടുള്ള ബന്ധങ്ങൾ ഒഴിവാക്കുക, ചൂതാട്ടം ഒഴിവാക്കുക, ലഹരി പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. ഈ 4 കാര്യങ്ങള് പാലിക്കുക. പിന്നെ അതുപോലെ തന്നെ എന്താണ്? ഭഗവാന്റെ സേവനം, ഭഗവത് സേവനം ചെയ്യുക. ഇതാണ് രൂപഗോസ്വാമി ശുപാർശ ചെയ്തിട്ടുള്ള സരളമായിട്ടുള്ള എളുപ്പമായിട്ടുള്ള മാർഗം പറയുന്നത്. മനസ്സിലായോ? അടുത്തത്, ഭാഷണ ശക്തിയെ നിയന്ത്രിക്കേണ്ടത് എങ്ങനെയാണ്? ഭാഷണ ശക്തി ഭാഷണ ശക്തിയെ നിയന്ത്രിക്കേണ്ടത് എങ്ങനെയാണ്? ഒരു ഭാഷണ ശക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ആ ഭാഷണത്വരെ നിയന്ത്രിക്കുക. ഭഗവാനെ കുറിച്ച് പറയുമ്പോ നമ്മൾ എങ്ങനെയായിരിക്കണം? വാചാലനായിരിക്കണം. അല്ലാത്ത 7ാമത്തെ ഒന്നുകൂടെ പറയൂ. മനസ്സിന്റെ ചാഞ്ചല്യം ശ്രദ്ധിക്കുന്നില്ല. 7ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ആണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? എന്താ പറയുന്നത് ഇവിടെ? സംസാരം ഒഴിവാക്കുക. മൗനമല്ല. നമ്മൾ ഈ ഭാഷണത്തെ നിയന്ത്രിക്കാന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥാക്കണം എന്താണ്? മൗനമല്ല. ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കണം? വാചാലനായിരിക്കണം. ഭൗതികമായിട്ടുള്ള വിഷയങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യണം? അവിടെ നമ്മൾ മൗനം പാലിക്കണം. അതാണ് എന്തില് പറയണത്? ഭാഷണത്വര എന്നതുകൊണ്ട് ഭാഷണ ശക്തിയെ നിയന്ത്രിക്കേണ്ടത് എങ്ങനെയാണെന്ന് അല്ലെ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? അത് ഭഗവാനെ കുറിച്ച് പറയാന്ന് പറയുമ്പോ ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ ഇതിനെ കുറിച്ച് നമ്മള് പറയുമ്പോ അല്ലെങ്കിൽ വർണ്ണിക്കുമ്പോ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് വാചാലനാകണം. അല്ലാത്ത സമയത്ത് നമ്മൾ എന്ത് ചെയ്യാ? മൗനം പാലിക്കുക. അതാണ് ഇവിടെ ഭാഷണ ശക്തിയെ നിയന്ത്രിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറയുന്നത്. മനസ്സിന്റെ ചാഞ്ചല്യത്തെ എങ്ങനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും? ചാഞ്ചല്യത്തിൽ നിന്നാണ് ചാഞ്ചല്യം അതിൽ വന്നിട്ടുള്ളൂ അല്ലെ. മനസ്സിന്റെ ചാഞ്ചല്യത്തിന് എങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കും? അത് ഞാൻ പറഞ്ഞിട്ടില്ല. ഭഗവാന്റെ പാതാരവിന്ദങ്ങളില് മനസ്സിനെ ഭഗവാന്റെ പാദങ്ങളില് മനസ്സിനെ ബന്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? മനസ്സിന്റെ ചാഞ്ചല്യത്തെ അല്ലെങ്കിൽ ദൗർബല്യത്തെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണ്? ഭഗവാന്റെ പാതാരവിന്ദങ്ങളില് നമ്മൾ എന്ത് ചെയ്യാ? മനസ്സിനെ ബന്ധിക്കുക, ഭഗവാന് മനസ്സർപ്പിച്ചു കൊടുക്കുക. അപ്പൊ നമുക്ക് എന്ത് സാധിക്കും? മനസ്സിന്റെ ചാഞ്ചല്യത്തെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അത് ചൈതന്യ ചരിതാമൃത മധ്യലീലയില് പറയുന്നതാണത്. അടുത്തത് ഭഗവാന്റെ പാതാരബിന്ദത്തിൽ മനസ്സിനെ നമുക്ക് എന്താ പറയാ? മനസ്സർപ്പിക്കുക, മനസ്സിനെ ബന്ധിക്കുക.
മനസ്സിനെ ബന്ധിക്കാം. കൃഷ്ണനെ സൂര്യനെ പോലെയാണെന്ന് പറയാൻ കാരണം എന്താണ്? കൃഷ്ണൻ അന്ധകാരത്തെ അകറ്റുന്നു. പിന്നെ ഭഗവാൻ അച്യുതൻ. അതായത് സൂര്യൻ എങ്ങനെയാണ്? സൂര്യൻ ഉള്ളിടത്ത് അന്ധകാരം ഉണ്ടാവില്ല. സൂര്യൻ പ്രകാശമാണ് അല്ലെ. സൂര്യൻ ഉള്ള സ്ഥലത്ത് അന്ധകാരം ഉണ്ടാകില്ല. അപ്പൊ ഭഗവാൻ ഉള്ള സ്ഥലത്തും എന്തുണ്ടാവില്ല? അന്ധകാരം. മായ എന്ന് പറഞ്ഞാൽ അന്ധകാരം. അപ്പൊ ഭഗവാൻ ഉണ്ടെങ്കിൽ അവിടെ എന്തുണ്ടാവില്ല? അന്ധകാരം ഉണ്ടാകില്ല. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാനെ സൂര്യനെ പോലെയാണെന്ന് പറയുന്നത്. ഭഗവാൻ ഉണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ ഭഗവാൻ സ്ഥിതി ചെയ്യുന്നെങ്കിൽ നമുക്ക് അവിടെ എന്തുണ്ടാവില്ല? മായ നമ്മളെ പിടികൂടില്ല. നോക്കി നിൽക്കും. നമ്മൾ എപ്പോഴാണോ ഭഗവാനെ മനസ്സിൽ നിന്ന് മാറ്റുന്നത് അപ്പൊ ആര് കയറിയിരിക്കും അവിടെ? മായ കയറിയിരിക്കും. അപ്പൊ നമുക്ക് തോന്നും ഇന്ന് രാവിലെ എഴുന്നേൽക്കണ്ട, നാമം ജപിക്കണ്ട, നമുക്കൊന്നും ചെയ്യണ്ട, സത്സംഗത്തിൽ കയറണ്ട, ക്ലാസ് കേൾക്കണ്ട എന്നൊക്കെ തോന്നും അല്ലെ? അനുഭവം ഉണ്ടാവില്ലേ നമുക്കൊക്കെ? എപ്പോഴാണോ നമ്മൾ മാറ്റുന്നത് അപ്പൊ അവിടെ ആര് കയറിയിരിക്കും? മായ കയറിയിരിക്കും. കോപത്തെ എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടത്? ഏത് സമയത്ത് ഒരാൾക്ക് കോപം പ്രകടിപ്പിക്കാം? ഭഗവത് സേവനത്തിലേക്ക് തിരിച്ചുവിടുക. കോപത്തെ നിയന്ത്രിക്കേണ്ടത് നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനത്തിലേക്ക്. കോപത്തെ നിയന്ത്രിക്കാനായിട്ട് എന്ത് ചെയ്യണം? കോപത്തെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് ഭക്തിയുടെ ഭഗവാനെ കൃഷ്ണാബോധത്തിലേക്ക് തിരിച്ചുവിടുക. പിന്നെ എപ്പോഴാണ്, ഏത് സമയത്താണ് ഒരാൾക്ക് കോപം പ്രകടിപ്പിക്കാൻ സാധിക്കുന്നത്? ഭഗവാനെ കുറിച്ച് ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ. ഭഗവാനെ നിന്ദിക്കുന്നേക്കാളും അപരാധാണ് എന്ത്? ഭഗവാന്റെ മറ്റേ ആരാണ്? അംബരീഷ് മഹാരാജാവിന്റെ ഒരു കഥ കേട്ടിട്ടില്ല? ദുർവാസ മഹർഷിയായിട്ട് ഇല്ലേ? ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിച്ചു കഴിഞ്ഞാല്, അതായത് ദുർവാസ മഹർഷി പരീക്ഷിച്ചു അല്ലെ? ദുർവാസ മഹർഷി ആരെയാണ്? അംബരീഷ് മഹാരാജാവിനെ അല്ലെ? ഓർമ്മയില്ല? കേട്ടിട്ടില്ലേ അത്? എന്നിട്ട് സുദർശന ചക്രം വന്നിട്ട് കാൽക്കൽ വീഴാൻ പറയുന്നത്. ഭഗവാനെ നിന്ദിക്കുന്നേക്കാളും അപരാധാണ് എന്ത്? ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? എങ്ങനെയാണ് കോപത്തെ നിയന്ത്രിക്കേണ്ടത്? എങ്ങനെയാണ്? ഏത് സമയത്ത് കോപം പ്രകടിപ്പിക്കണം? ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിക്കുകയാണെങ്കിൽ നമ്മൾ അവിടെ കോപം പ്രകടിപ്പിച്ചിരിക്കണം. ഭഗവാന്റെ സേവനത്തിന് മാതാജി, ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിക്കുന്നതല്ലേ നമ്മൾ വൈഷ്ണവ അപരാധം എന്ന് പറയുന്നത്? അപരാധം വൈഷ്ണവ. ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിക്കുന്നതൊക്കെ വൈഷ്ണവപരാധമാണ്. ഭഗവാന്റെ സേവനത്തിന് കോപത്തെ പ്രകടിപ്പിക്കുന്ന ഉദാഹരണം ആരാണ്? ഹനുമാൻ, അർജുനൻ. ഹനുമാൻ എന്താ ചെയ്തത്? ഹനുമാന്റെ കോപം എന്താക്കി മാറ്റി? ലങ്ക, അതായത് ഭഗവത് സേവനത്തിലേക്ക് തിരിച്ചുവിട്ടു. അതേപോലെ തന്നെയാണ് ആര് ചെയ്തതും? അർജുനൻ വാക്കുകേട്ട് യുദ്ധം ചെയ്തു. അതെ. പിന്നെ രസനയുടെ ത്വരകൾ എങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കും? ഭഗവത് പ്രസാദം കഴിക്കുക. പ്രസാദം കഴിച്ചുകൊണ്ട് രസനയുടെ ത്വരകളെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ എന്ത് മാത്രം ചിന്തിക്കുക? ഭഗവാന്റെ പ്രസാദം കിട്ടുമ്പോൾ മാത്രമേ നമ്മൾ ഭക്ഷിക്കുള്ളൂ നമ്മൾ തീരുമാനിക്കാം. അങ്ങനെ നമ്മളെ മനോഭാവം കൊണ്ടുവന്നാൽ നമുക്ക് എന്ത് സാധിക്കും? രസനയുടെ ത്വരകളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഭൗതികതയുമായി താതാത്മ്യം പ്രാപിക്കുമ്പോൾ ഉണ്ടാകുന്ന 3 ത്വരകൾ ഏതൊക്കെയാണ്? മാനസികം, ശാരീരികം, മാനസിക ത്വര, ശാരീരിക ത്വര. 3 ത്വരകള്. അവിരോധ, അത് പറഞ്ഞില്ലല്ലോ. അവിരോധ പ്രീതിയും വിരോധയുക്ത ക്രോധവും. അതെന്താണ് അവിരോധ പ്രീതിയും വിരോധയുക്ത ക്രോധവും? അവിരോധ പ്രീതി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും തടസ്സമില്ലാതെ അഭിലാഷം പൂർത്തിയാക്കാന് നമുക്ക് അവിടെ തടസ്സമില്ലാതെ കാര്യങ്ങൾ നീങ്ങുന്നത്. അതായത് നമ്മൾ എന്ത് വിശ്വസിക്കാണ്? 14ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഒന്നുകൂടി പറഞ്ഞ മാതാജി. പറയുന്നുള്ളൂ. നിങ്ങൾ ഫ്രണ്ടിലാണോ? ഞാൻ ബാക്കിലാണോ? അതായത് അത് തുടങ്ങുന്നുള്ളൂ. ആൻസർ പറയാൻ തുടങ്ങുന്നുള്ളൂ. 14ാമത്തെ. അവിരോധ പ്രീതിയും വിരോധയുക്ത ക്രോധം. അവിരോധ പ്രീതി എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ നിരോധനങ്ങളില്ല, തടസ്സങ്ങളില്ല. അതായത് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് അല്ലെങ്കിൽ നിർവഹിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല രീതിയിൽ പ്ലാൻ ചെയ്യും, പരിപാടികൾ ആസൂത്രണം ചെയ്യും. അത് നമ്മളെ വിശ്വാസത്തിൽ നമ്മളത് ശരിയായ രീതിയിൽ നടക്കും എന്നുള്ള വിശ്വാസം, അതാണ് എന്ത്? അവിരോധ പ്രീതി എന്ന് പറയുന്നത്. അതായത് നമുക്ക് പറയാം നിരോധനങ്ങളില്ലാത്ത, തടസ്സങ്ങളില്ലാത്ത,
ആ വിശ്വാസമാണ് അതെന്ത് അവിരോധ പ്രീതി എന്ന് പറയുന്നത്. വിരോധയുക്ത ക്രോധം എന്ന് പറയുന്നത് അത് നടക്കില്ലാത്തൊരവസ്ഥ അല്ലെ. അത് നമുക്ക് നടക്കാതെ വരുമ്പോ നമ്മൾ ആ എന്താ പറയാ പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ നമ്മുടെ ആ വിശ്വാസം നമുക്ക് നടക്കാതെ വരുമ്പോഴാണ് നമുക്ക് അതെന്തായിട്ട് മാറുന്നത്, ക്രോധം വരും. അതാണ് വിരോധയുക്ത ക്രോധം എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ അത് രണ്ടും? അതാണ് അവിരോധ പ്രീതിയും വിരോധയുക്ത ക്രോധം. ശരീരത്തിന്റെ 3 ആവശ്യങ്ങൾ ശ്രീല ഭക്തി വിനോദ ഠാക്കൂർ പ്രസ്താവിക്കുന്നത് എന്തൊക്കെയാണ്? ശരീരത്തിന്റെ 3 ആവശ്യങ്ങള്: ഒന്ന് ജിഹ്വയുടെ ആവശ്യങ്ങള്, ഉദരത്തിന്റെ ആവശ്യങ്ങള്, ജനനേന്ദ്രിയത്തിന്റെ ആവശ്യങ്ങള്. അതാണ് 3 ആവശ്യങ്ങള്. ജിഹ്വയുടെ, ഉദരത്തിന്റെ, ഉപസ്ഥത്തിന്റെ, ജനനേന്ദ്രിയത്തിന്റെ ആവശ്യങ്ങള്. എങ്ങനെയുള്ളവർക്ക് കൃഷ്ണനെ ലഭിക്കാൻ പ്രയാസാണ്? രസനത്തിനും ഉദരത്തിനും ജനനേന്ദ്രിയങ്ങൾക്കും അടിമയായവർക്ക് ഭഗവാനെ ലഭിക്കാൻ പ്രയാസമാണ് അല്ലെ. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളില് എന്താണ് അടിമയായവർക്ക് ഭഗവാനെ ലഭിക്കാനായിട്ട് പ്രയാസമാണ്. പിന്നെ അടുത്തത് പറയാ മാതാജി, ഏതാണ് ഇപ്പൊ പറഞ്ഞത് ഈ ഇങ്ങനെയുള്ളവർക്ക് കൃഷ്ണനെ ലഭിക്കാൻ പ്രയാസമാണ്. 16ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ. അതായത് രസനാ പ്രീതിക്ക് വേണ്ടി അങ്ങും ഇങ്ങും അന്വേഷിച്ച് നടക്കുന്നവർക്കും ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും അഭിലാഷങ്ങളിൽ ആസക്തിയുള്ളവർക്കും ഭഗവാനെ ലഭിക്കാൻ പ്രയാസമാണ്. അപ്പൊ രസനാ പ്രീതിക്ക് വേണ്ടിയിട്ടും ഉദരത്തിന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടും ജനനേന്ദ്രിയത്തിന്റെ പ്രീതിക്കും ഇതിന് ആസക്തിയുള്ളവർക്ക് ഭഗവാനെ ലഭിക്കാനായിട്ട് പ്രയാസമാണ്. ഇനി അടുത്തത് ഏതാണ്? 17 അല്ലെ. ഉദരത്തിന്റെ ത്വരയെ എങ്ങനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും? അതായത് ഏകാദശി ഉപവാസങ്ങൾ അനുഷ്ഠിക്കുക. ഏകാദശി ഉപവാസം മുതലായവ അതായത് നമുക്ക് ഏകാദശി അതും പിന്നെ ഇവിടെ പറയുന്നുണ്ട് ജിഹ്വയിൽ നിന്നാണ് തുടങ്ങുന്നത്. നമ്മൾ എന്ത് ചെയ്യാൻ? ജിഹ്വയെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉദരത്തിനെയും ജനനേന്ദ്രിയത്തിനെയും നിയന്ത്രിക്കാൻ സാധിക്കും. പിന്നെ നമുക്ക് വേറെ ഒരു പോയിന്റ് ഇവിടെ പറയുന്നതാണ്, ഇത് പറഞ്ഞ പോലെ തന്നെ എന്താണ് ഏകാദശി പോലുള്ള ഉപവാസങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ജിഹ്വയുടെ ത്വരകളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. രണ്ടും എഴുതാം. പിന്നെന്താണ് ഉദരത്തിന്റെ ത്വരയെ ജിഹ്വയുടെ ഉദരത്തിന്റെ അല്ലെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഗോസ്വാമി ഗോദാസൻ എന്ന ആരാണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവൻ ഗോസ്വാമി, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്തവൻ ഗോദാസൻ. അടുത്തത് ഇത് നമ്മൾക്ക് ഗ്രൂപ്പിൽ ഇടൂലേ ലൈവ് ക്ലാസ്? റെക്കോർഡാണ്. ഷഡ്ഗോസ്വാമികൾ ആരൊക്കെയാണ്? ഷഡ്ഗോസ്വാമികൾ ആരൊക്കെയാണ്? രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി, രഘുനാഥ ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, ഗോപാല ഭട്ടഗോസ്വാമി. അതായത് രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി, ഭട്ടഗോസ്വാമി, രഘുനാഥ ഭട്ട, രഘുനാഥ ദാസ, ഗോപാല ഭട്ടഗോസ്വാമി, രൂപഗോസ്വാമി, ജീവഗോസ്വാമി, സനാതന ഗോസ്വാമി. 6 പേര്. ഇനി ഉപദേശാമൃതത്തിന്റെ രചയിതാവ് ആരാണ്? രൂപഗോസ്വാമിയാണ് ഉപദേശ